ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं त्वं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्ण पादान सहगण ललिता श्री विशाखान्वितांश हे कृष्णा करुणा सिंधु दीनबन्धो जगत्पते गोपेश गोपिका कान्त राधाकान्त नमोस्तुते स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं त्वं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्ण पादान सहगण ललिता श्री हे कृष्णा करुणा सिंधु दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते तप्त काञ्चन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्णा। श्रील प्रभुपाद की जय। അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം തന്നെ ഓറിയന്റേഷനിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ് ആണ്. 18 ദിവസം വരാൻ കാരണം ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണ് ഉള്ളത്. ഓരോ ദിവസവും ഓരോ അധ്യായങ്ങളാണ്. ഇന്ന് നമ്മൾ തുടങ്ങുന്നില്ല, ഇന്ന് ഓറിയന്റേഷൻ മാത്രമേ ഉള്ളൂ. നാളെ മുതൽ നമ്മൾ അധ്യായം 1 തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതില് 12 സ്റ്റെപ്സ് നമ്മൾ പറയുന്നുണ്ട്. ആദ്യം തന്നെ കോഴ്സിന്റെ ഇൻട്രൊഡക്ഷൻ എന്താണെന്ന് പറയാം. അപ്പൊ ഭഗവത്ഗീത എന്താണ്? ചിലർക്കൊക്കെ എന്തെങ്കിലും ഒരു ഐഡിയ കാണും, ഭഗവത്ഗീത കേട്ടിട്ടുള്ളവർ കാണും, കുറച്ചൊക്കെ അറിയാവുന്നവർ കാണും. ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് പറയാമോ, എന്താണ് ഭഗവത്ഗീത? അറിയാവുന്നവർ അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഇത് നമുക്കൊരു ഇന്ററാക്റ്റീവ് സെഷൻ ആണ്, അല്ലെങ്കിൽ ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം, സൂം ചാറ്റിൽ ടൈപ്പ് ചെയ്യാം എന്താണ് ഭഗവത്ഗീത എന്ന് മനസ്സിലാക്കിയവര് അൺമ്യൂട്ട് ചെയ്ത് പറയാം. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഗീതം, ഭഗവാന്റെ വാക്കുകൾ, ഭഗവാൻ അർജുനനോട് പറയുന്ന വാക്കുകൾ. ഹരി ബോൾ. അതെ, ഭഗവാന്റെ ഗീതം, ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്ത ആ ഗീതമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത നേരത്തെ പഠിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ചാറ്റ് ബോക്സിൽ നമുക്ക് ടൈപ്പ് ചെയ്യാം. നമ്മൾ ഇതൊരു 2-way ഇന്ററാക്റ്റീവ് സെഷൻ ആണ്. അപ്പോൾ അറിയാവുന്നവർക്ക് അൺമ്യൂട്ട് ചെയ്ത് സംസാരിക്കാം. സുരേന്ദ്ര വർമ്മ പ്രഭു, പ്രസന്ന ദിലീപ് മാതാജി, ഹരേ കൃഷ്ണ. ചാറ്റ് ബോക്സിലും ടൈപ്പ് ചെയ്യാം എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയത്, നേരത്തെ പഠിച്ചിട്ടുണ്ടോ? സോങ് ഓഫ് ഗോഡ്, ആർഷ്യ മുകേഷ്, ഹരേ കൃഷ്ണ. അതെ, സോങ് ഓഫ് ഗോഡ്, ഭഗവാന്റെ ഗീതമാണ് ഭഗവത്ഗീത. ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്ന ആ ഒരു ഗീതം ഭഗവത്ഗീത. അപ്പൊ എന്താണ് ഭഗവത്ഗീതയില് പ്രത്യേകത? നമ്മൾ എന്തിനാണ് ഭഗവത്ഗീത പഠിക്കുന്നത്? ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? അപ്പൊ നമ്മൾ എന്തിനാണ് ഭഗവത്ഗീത? നമുക്ക് സാരോപദേശം, ഹരേ കൃഷ്ണ, പ്രസാദ് പ്രഭു, ഹരിബോൾ. അപ്പൊ ഭഗവത്ഗീത നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്? ഇതിന്റെ ആവശ്യം എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഭഗവത്ഗീതയ്ക്കുള്ള സ്ഥാനം എന്താണ്? ഞാനിത് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഭഗവത്ഗീത ഞാൻ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഈ ഭഗവത്ഗീത പഠിച്ചത് കൊണ്ട് എനിക്ക് എന്ത് ഗുണമാണ് കിട്ടാൻ പോവുക?
നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവരും കുറെ പ്രവർത്തികളിൽ നമ്മളെല്ലാം ഏർപ്പെട്ടിരിക്കുകയാണല്ലേ. നമുക്ക് എല്ലാവരും ഡെയിലി തന്നെ നമ്മൾ രാവിലെ തന്നെ കുടുംബസ്ഥരാകുമ്പോൾ കുട്ടികളെ എല്ലാം നോക്കാനും പിന്നെ ജോലിക്ക് പോകുന്നു, നമ്മളെ കുടുംബത്തെ നയിക്കാനായിട്ട് നമ്മൾ ഓരോ പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണ്. ഈ ഓരോ പ്രവൃത്തിയും നമ്മൾ ചെയ്യുന്ന എന്തിനാണ്? അവസാനം നമ്മൾ എന്ത് പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുക? നമുക്ക് എന്താണ് അൾട്ടിമേറ്റ്ലി വേണ്ടത്? ഒന്ന് ചാറ്റ് ബോക്സിൽ ഇടാമോ? നമ്മളുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്താണ്? എന്ത് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രവർത്തികൾ ചെയ്യുന്നത്? എന്താണ് കിട്ടുന്നത്? എന്ത് നേടാനാണ് നമ്മൾ ഓരോ പ്രവർത്തികൾ? നമ്മൾ എല്ലാവരും ജീവിതത്തിൽ ഓരോ പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ എന്ത് കിട്ടണം? നമുക്ക് എന്ത് കിട്ടാനായിട്ടാണ് നമ്മൾ ഈ പ്രവർത്തികൾ ചെയ്യുന്നത് എന്ന്? മോക്ഷം കിട്ടുക, ആത്മാവിന് മോക്ഷം കിട്ടുക, നമ്മുടെ ആത്മാവ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി നമുക്ക് ആ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ്. ഹരിബോൾ. മാതാജി നേരത്തെ ഭഗവത്ഗീത പഠിച്ചതാണല്ലേ? ഞാനൊരു ജനറൽ ഭഗവത്ഗീത ഒന്നും അറിയാത്ത ഒരാള് എന്താണ് നമ്മൾ ജീവിച്ചുകൊണ്ട് പോവാണ്. സന്തോഷം, ശാന്തി, മെന്റൽ പീസ്, സാൽവേഷൻ, പീസ്ഫുൾ മൈൻഡ്. ഹരിബോൾ. എല്ലാരും വളരെ ആക്റ്റീവായിട്ട് ഉത്തരം തരുന്നുണ്ട്. കറക്റ്റ്. നമ്മൾ എല്ലാരും ശാന്തി, നമുക്ക് സമാധാനം കിട്ടാൻ വേണ്ടി നമ്മള് ഇങ്ങനെ പഠിക്കും, നമ്മളിങ്ങനെ പ്രവർത്തിക്കുകയാണല്ലേ. എല്ലാ പ്രവർത്തി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഞാൻ രാധാ ശ്രീനിവാസനാണ്, ഡൽഹിയിൽ നിന്നാണ്. എനിക്കൊരു കുറച്ചുകൂടെ ഒരു നല്ല വ്യക്തിയായി തീരാൻ പറ്റും ഭഗവത്ഗീത പഠിച്ചാൽ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് വെരി ഗുഡ് മാതാജി. ഹരേ കൃഷ്ണ. അതെ, ഭഗവത്ഗീത പഠിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു വ്യക്തിയായി മാറാൻ സാധിക്കും. നമ്മൾ ജീവിതത്തിൽ എന്ത് ചെയ്യുന്നത് നമുക്ക് ശാന്തി കിട്ടുക, സമാധാനം കിട്ടുക, സന്തോഷം കിട്ടുക, സുഭഗ രാജ. ഹരി ബോൽ. അപ്പൊ ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും അതിനു വേണ്ടിയാണ്. പക്ഷെ അങ്ങനെ സന്തോഷം കിട്ടാൻ ചെയ്യുമ്പോഴും നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്താ കയറി വരിക? ദുഃഖം കയറി വരികയാണ്. നമ്മൾ ആഗ്രഹിക്കുന്നേ ഇല്ല. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മളുടെ ഈ ജീവിതത്തിൽ ദുഃഖം വരുന്നത്? ഈ ജീവിതം എന്ന് പറഞ്ഞാൽ സുഖ ദുഃഖ സമ്മിശ്രമായിട്ടിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു വിഷമം നമ്മുടെ ജീവിതത്തിൽ വരുന്നു. ദുഃഖം എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതാണ്. ഏതൊരു വ്യക്തിയും ഈ ഒരു ഭൂമിയിൽ ജനിച്ചിട്ടുള്ള ഈ പ്രപഞ്ചത്തിലുള്ള ഏത് വ്യക്തി എടുത്താലും അവിടെ ദുഃഖം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പൊ ദുഃഖം എന്ന് പറഞ്ഞാൽ എന്താണ് ദുഃഖം? ശാസ്ത്രങ്ങൾ പറയുന്നു 4 ദുഃഖങ്ങളാണ് നമുക്ക് ശരിക്കും ഉള്ളത്. ആ 4 ദുഃഖം ജന്മം, മൃത്യു, ജര, വ്യാധി. ഈ 4 എണ്ണമാണ് നമ്മൾ എല്ലാവരുടെയും ജീവിതത്തിലുമുള്ള, നമുക്ക് ഒരിക്കലും ഈ സൊല്യൂഷൻ ഇല്ലാത്ത ഒരു ദുഃഖം. ഒരു ഗവൺമെന്റിനോ ഒരു ഡോക്ടറിനോ ഒരു പണക്കാരനോ ആർക്കും ഇത് മാറ്റാൻ പറ്റില്ല. ജന്മ, മൃത്യു, ജര, വ്യാധി. ജന്മം. എന്തുകൊണ്ടാണ് ജന്മം എന്ന് പറയുന്നത് ദുഃഖമായിട്ട് എടുക്കുന്നത്? നമ്മൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നമ്മൾ എന്ത് സന്തോഷത്തോടു കൂടിയാണ് ആ കുട്ടിയെ സ്വീകരിക്കുന്നത്. എല്ലാവരും വളരെ ആഘോഷത്തോടു കൂടിയാണ് സ്വീകരിക്കുന്നത്. എന്നാൽ ആ കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ അത് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് നമ്മൾ അറിയുന്നില്ലല്ലേ. നമ്മളും അമ്മയുടെ വയറ്റിൽ കിടന്നതാണ്, പക്ഷെ നമുക്കതൊന്നും ഓർമ്മയില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയില്ല. അതിനാൽ ഭഗവാൻ തന്നെ നമുക്ക് ആ ഒരു മറവി തന്നതാണ്. ആ കുഞ്ഞു അമ്മയുടെ വയറ്റിൽ ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ ഒരു കുഞ്ഞ് അമ്മ കഴിക്കുന്ന എരിവും പുളിയും എല്ലാം ആ കുട്ടി അനുഭവിക്കുകയാണ്. അത് അനങ്ങാൻ വയ്യാതെ ആ ചെറിയ സ്ഥലത്ത് കൈയും കാലും അനക്കാൻ വയ്യാതെ കിടക്കുകയാണ്. വയറ്റിലുള്ള പുഴുക്കളെല്ലാം ആ കുഞ്ഞിനെ കടിക്കുകയാണ്. ഇതെല്ലാം ശാസ്ത്രങ്ങളിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ മൃത്യു നമുക്കറിയാം, നമുക്ക് ഒരിക്കലും നിർത്താൻ പറ്റാത്ത, നമ്മൾ ഒട്ടും ആഗ്രഹിക്കാത്തതാണ്, എന്നാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. ആർക്കും വേണ്ടാത്തതാണ്, എല്ലാവരും ഭയക്കുന്ന ഒന്നാണ് മൃത്യു. ഇനി ഒരിക്കലും തിരിച്ചു വരില്ലല്ലോ എന്ന ആ വേദന തരുന്നതാണ് മൃത്യു. പിന്നെ ജര എന്ന് പറഞ്ഞാൽ എന്താണ്? അറിയാവുന്നവര് ടൈപ്പ് ചെയ്തോളൂ. ജന്മ, മൃത്യു, ജര. ജര എന്ന് പറഞ്ഞാൽ എന്താണ്? വാർദ്ധക്യം. അതെ, വാർദ്ധക്യം. നമ്മൾ എല്ലാവരും പ്രായമാകുമല്ലേ? പ്രായമാകുന്നു, വാർദ്ധക്യം, ഓർമ്മശക്തി കുറയുന്നു. വലിയ വീടുണ്ടാക്കി താമസിക്കുക, പക്ഷെ വാർദ്ധക്യം വരുമ്പോൾ നമുക്ക് ആ ഒരു മുറിയുടെ വെളിയിൽ ഇറങ്ങാൻ സാധിക്കുന്നില്ല. ഒരു കട്ടിലിൽ മാത്രം ശരണം പ്രാപിക്കേണ്ടി വരും.
ആ ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് നമ്മളുടെ വാർദ്ധക്യം. വ്യാധി എന്ന് പറഞ്ഞാൽ ചെറുപ്പമാണേലും വാർദ്ധക്യത്തിലാണെങ്കിലും നമുക്ക് എല്ലാവർക്കും അസുഖങ്ങൾ വരും. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അതിന് പല പല അസുഖങ്ങൾ നമ്മളെ എല്ലാരെയും പിടിപെടുന്നുണ്ട്. അപ്പൊ ഈ 4 നമ്മളുടെ ദുഃഖത്തിന് കാരണം. ഇതൊന്നും ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ്, ആർക്കും വേണ്ടാത്തതാണ് ദുഃഖം. എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ വരുന്നു? അപ്പൊ ചിലർ വിചാരിക്കും ഇത് ഈ പ്രശ്നങ്ങൾ വരുമ്പോ ദൈവത്തെ ആയിരിക്കും പഴിക്കുക, ചിലർ പ്രകൃതിയെ പഴിക്കാറുണ്ട്, ചിലര് ഇയാള് കാരണമാണ് എനിക്ക് ഇത് സംഭവിച്ചത്, ആളുകളെ പഴിക്കും, പിന്നെ സ്വയം പഴിക്കും. അങ്ങനെ എന്നാൽ ബുദ്ധിയുള്ളവർ, അന്വേഷണ ബുദ്ധിയുള്ളവർ, അവർ അന്വേഷിക്കും ഈ ചോദ്യങ്ങൾ. ഞാൻ ആരാണ് ഞാൻ? 5 വയസ്സുള്ളപ്പോഴും 10 വയസ്സുള്ളപ്പോഴും 50 വയസ്സ് 60 വയസ്സുള്ളപ്പോഴും എന്റെ ശരീരം വേറെയാണ്. കുട്ടിയായിരുന്നപ്പോൾ ഉള്ള ശരീരമല്ല എനിക്ക് ഇപ്പോഴുള്ള ശരീരം. പിന്നെ ഈ ഞാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മരിച്ചു കിടക്കുമ്പോഴും എന്റെ കണ്ണ്, മൂക്ക്, കൈ, കാല് എല്ലാം അവിടെ കിടപ്പുണ്ട്. പക്ഷെ അത് അനങ്ങുന്നില്ല. അതിന്ന് ഞാൻ പോയി. ആരാണ് ഈ ഞാൻ? അതുപോലെ ഞാൻ എന്തിനാണ് ഈ വിഷമിക്കുന്നത്? ഈ സഫറിങ്, ഈ ദുഃഖങ്ങളെല്ലാം എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ വരുന്നു? അമ്മയുടെ വയറ്റിലാവുന്നതിന് മുമ്പ് ഞാൻ എവിടെയായിരുന്നു? ഈ ശരീരം വെടിഞ്ഞാൽ മരിച്ചതിന് ശേഷം ഞാൻ എങ്ങോട്ട് പോകുന്നു? ഞാനിപ്പോ എന്താണ് ചെയ്യേണ്ടത്? ഈ ജന്മത്തിൽ ഞാൻ ചെയ്യേണ്ട കർമ്മം എന്താണ്? ഈ ചോദ്യങ്ങളാണ് ഏതൊരു മനുഷ്യനും സ്വയം ചോദിക്കേണ്ടത്. ബുദ്ധിയുള്ളവർ അത് അന്വേഷിക്കും. എന്നാൽ മായാവലയത്തിൽപ്പെട്ട് നമ്മൾ അതെല്ലാം മറന്ന് ജീവിക്കുകയാണ്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഭഗവത്ഗീത. ഈ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം തരാത്ത ഒരു ചോദ്യവും ഭഗവത്ഗീതയിൽ ഇല്ല. എല്ലാ ചോദ്യങ്ങൾക്കും ഉള്ള ഉത്തരം നമ്മുടെ ഭഗവത്ഗീത തരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവത്ഗീതയുടെ ആ ഒരു മാഹാത്മ്യത്തെക്കുറിച്ച്, ഗീതാ മാഹാത്മ്യത്തെക്കുറിച്ച് ശങ്കരാചാര്യർ രചിച്ചിരുന്നു. ശങ്കരാചാര്യർ ശരിക്കും ഒരു അദ്വൈതവാദിയായിരുന്നു. അദ്ദേഹം ഈശ്വരന് ദൈവം രൂപമില്ല എന്നുള്ള കൺസെപ്റ്റിൽ ഇരുന്നയാണ്. എന്നാൽ അവസാനം അദ്ദേഹം പറയുന്നു ആ ഗീതാ മാഹാത്മ്യത്തെക്കുറിച്ച്. ഗീതാ മാഹാത്മ്യം: ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേത് പ്രയതഃ പുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. ഗീതാശാസ്ത്രം, ഈ ഗീതയാകുന്ന ശാസ്ത്രം അത്രയും പവിത്രമാണ്, പുണ്യമാണ്. യഃ പഠേത്, ആരാണോ പ്രയത്നപൂർവം, ഏത് മനുഷ്യനാണോ പ്രയത്നപൂർവം ഈ ഗീതാശാസ്ത്രത്തെ പഠിക്കുന്നത് അവർക്ക് എന്ത് കിട്ടുമെന്നാണ് പറയുന്നത്? വിഷ്ണു പദം അവാപ്നോതി ഭയശോകാദി വർജിത. ഭഗവാന്റെ ധാമത്തിലെത്താൻ കഴിയും. വൈകുണ്ഠ ലോകത്തിൽ ഭഗവാന്റെ വാസസ്ഥലത്തിൽ നമുക്ക് ചേർന്നെത്താൻ പറ്റും. കൂടാതെ ഭയവും ശോകവും പേടിയും ദുഃഖവും ഒന്നുമില്ലാതെ അതിൽ നിന്നുമെല്ലാം നമുക്ക് മുക്തി ലഭിക്കും. ഗീതാശാസ്ത്രം അത്രയും പുണ്യമായ ശാസ്ത്രമാണ്. 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ധിഃ പാപാനി പൂർവജന്മകൃതാനി ച. ഗീതാധ്യയനം ചെയ്യുന്നവർക്ക്, ശീലമാക്കുന്നത്, ഗീതാധ്യാനം ചെയ്യുന്നത് ശീലമാക്കുന്നവർക്ക്, പ്രാണായാമം ശീലമാക്കുന്നവർക്ക് നൈവ സന്ധിഃ പാപാനി, അവരെ പാപങ്ങൾ ഏൽക്കുന്നില്ല. കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത എല്ലാ പാപങ്ങളും കഴുകിക്കളയാനുള്ള ആ ശക്തി ഈ ഗീതാ ശാസ്ത്രത്തിനുണ്ട്. ഇനി നമ്മൾ പുതിയതായിട്ട് പാപങ്ങൾ ചെയ്യുന്നുമില്ല. ഗീതാശാസ്ത്രം നമ്മൾ ജീവിതത്തിൽ അതൊരു ജീവിതത്തിന്റെ ഘടകമാക്കി മാറ്റിയാൽ. ഇതാണ് 2ാമത്തെ ശ്ലോകത്തിൽ ശങ്കരാചാര്യർ ഗീതാ മഹാത്മ്യത്തിൽ പറയുന്നത്. 3ാമത്തെ ശ്ലോകം: മലിനമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാംബസി സ്നാനം സംസാരമലനാശനം. നമ്മുടെ ശരീരത്തിലെ അഴുക്ക് കഴുകിക്കളയാൻ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എല്ലാ ദിവസവും കുളിക്കുന്നുണ്ട്. അതുപോലെ ഗീതയാകുന്ന ഗംഗാജലത്തിൽ നമ്മൾ സ്നാനം ചെയ്താൽ സംസാര ദുഃഖത്തിൽ നിന്നും നമുക്ക് മുക്തി ലഭിക്കുകയാണ്. ജനന മരണത്തിൽ നിന്നും നമുക്ക് മുക്തി ലഭിക്കുകയാണ് ചെയ്യുന്നത് ഈ ഗീതാശാസ്ത്രം നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ. ഗീതാസു ഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്ര വിസ്തരേഹി
യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാദ്വിനിശ്രിത. ഗീത, ഈ സവിശേഷപ്പെട്ട ഗീത നമ്മൾ കർത്തവ്യം ആ ഗീതയിൽ പറയുന്ന പോലെ നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ, കിമന്യേ ശാസ്ത്രവിസ്തരെ, ഈ ഗീത ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അന്യ ശാസ്ത്രങ്ങളുടെ ആവശ്യം എന്താണ്? നമുക്കറിയാം എത്ര ശാസ്ത്രങ്ങളുണ്ട്. 4 വേദങ്ങളുണ്ട്, 108 പുരാണങ്ങൾ, എത്ര ഉപനിഷത്തുകൾ. ഇതെല്ലാം ഈ ഭൗതിക ലോകത്ത് താമസിക്കുന്നവർക്ക് ഇതെല്ലാം ഈ ഒരു മനുഷ്യജന്മത്തിൽ വായിച്ചു തീർക്കാൻ കഴിയുകയില്ല. എന്നാൽ ഗീത, ഭഗവത്ഗീതയുള്ളപ്പോൾ മറ്റ് ശാസ്ത്രങ്ങളുടെ ആവശ്യമില്ല. കാരണം എന്താണ്? യാ സ്വയം പത്മനാഭസ്യ, പത്മനാഭന്റെ മുഖപത്മത്തിൽ നിന്നും വന്ന ആ ഗീതാശാസ്ത്രമാണ്. ആ ഗീതാശാസ്ത്രം ഉള്ളപ്പോൾ മറ്റ് ശാസ്ത്രങ്ങളുടെ ആവശ്യം എന്താണ്? അടുത്ത ശ്ലോകത്തിൽ ശങ്കരാചാര്യർ പറയുന്നു, ഭാരതാമൃത സർവസ്വം വിഷ്ണോർ വക്രാദ് വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. മഹാഭാരതത്തിന്റെ അമൃതമായ എല്ലാമായ ഗീത, ഭഗവത്ഗീത, വിഷ്ണുർ വക്രാദ് വിനിസൃതം, മഹാവിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്നും വന്നതാണ്. ഭഗവാന്റെ നാവിൽ നിന്നും വന്ന ഈ ഭഗവത്ഗീത. ഗീതാ ഗംഗോദകം പീത്വ, ഗീതയാകുന്ന ഗംഗാജലം കുടിക്കുകയാണെങ്കിൽ പുനർജന്മം നമുക്കുണ്ടാകുകയില്ല. പുനർജന്മാന വിദ്യതേ. അടുത്ത ശ്ലോകം, സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാല നന്ദനഃ പാർത്ഥോ വത്സ സുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. എല്ലാ ഉപനിഷത്തുകളും പശുവാണ്. ആ പശുവിനെ കറവക്കാരനാണ്, ദോഗ്ധ എന്ന് പറഞ്ഞാൽ കറവക്കാരൻ. ആ കറവക്കാരനാണ് ഗോപാലനന്ദനായ ഭഗവാൻ കൃഷ്ണൻ. പാർത്ഥനായത് അർജുനനാണ് ആ പശുക്കിടാവ്. ബുദ്ധിയുള്ളവർ, ഭക്തന്മാർ ആ പാലിനെ, ആ കറന്നെടുക്കുന്ന പാലിനെ, ദുഗ്ധം ഗീതാമൃതം, ആ പാലായ ഗീതാമൃതത്തെ പാനം ചെയ്യുകയാണ് ബുദ്ധിയുള്ളവർ, ആ ഭക്തന്മാർ. ഇനി അവസാന ശ്ലോകത്തിൽ, ഗീതാമാഹാത്മ്യത്തിന്റെ 7ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപി ഏകം തസ്യ ദേവസ്യ സേവ. ഏകം ശാസ്ത്രം, ഒരേ ഒരു ശാസ്ത്രമേ ഉള്ളൂ, ദേവകീ പുത്രന്റെ ഗീതം, ഭഗവാന്റെ ദേവകീ പുത്രനായ ഭഗവാൻ കൃഷ്ണന്റെ ആ ഗീതം. ഏകോ ദേവോ, ഒരേ ഒരു ദൈവമേ ഉള്ളൂ, ദേവകീ പുത്ര ഏവ, ദേവകീ പുത്രൻ തന്നെ, ആ ഭഗവാൻ കൃഷ്ണൻ തന്നെ ഒരേ ഒരു ദൈവം. ഏകോ മന്ത്ര തസ്യ നാമാനിയാനി, ഒരേ ഒരു മന്ത്രമേ ഉള്ളൂ, അത് അദ്ദേഹത്തിന്റെ നാമമാണ്. തസ്യ നാമാനിയാനി, ഭഗവാന്റെ, അദ്ദേഹത്തിന്റെ നാമം. കർമാപി ഏകം, ഒരേ ഒരു കർമ്മമേ ഉള്ളൂ, തസ്യ ദേവസ്യ സേവ, ഭഗവാന് ആ ഒരു സേവനം ചെയ്യുക, അതാണ് ഏതൊരു മനുഷ്യന്റെയും ഒരേ ഒരു കർമ്മം. ഇതാണ് നമ്മളുടെ ഗീത മാഹാത്മ്യം. ഇത് അതിന്റെ ഓഡിയോ ആണ്, അത് നമുക്ക് ഷെയർ ചെയ്യാം. അപ്പൊ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ആരാന്ന് പറയാമോ? കുറെ പേര് ഇത് പഠിച്ചിട്ടുള്ളതായിരിക്കും, അപ്പൊ അറിയായിരിക്കും ആരാണ്. AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദജി. ഹരി ബോൽ. ആരാണ്? മോന്റെ പേരെന്താണ്? അനന്തു. അനന്തു ഏത് ക്ലാസ്സിലാ? ഇനി 8th സ്റ്റാൻഡേർഡില. ഓ, 8th സ്റ്റാൻഡേർഡ്, വെരി ഗുഡ്. അനന്തു ഈ ചെറുപ്രായത്തിൽ ഇതെല്ലാം മനസ്സിലാക്കിയല്ലേ? കുട്ടികളുടെ ക്ലാസ്സിൽ വരെ അഡൽസിന്റെ ക്ലാസ്സിൽ എത്തിയിട്ടുണ്ടല്ലോ. പഠിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്തോ മോനെ? ചേട്ടൻ പഠിക്കുന്നത് പഠിച്ചിട്ടുണ്ടല്ലേ? ഹരി ബോൽ. വളരെ നല്ലത് മോനെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ആചാര്യന്റെ പേരൊന്ന് പറഞ്ഞു തരണേ. പറയാം അപ്പച്ചി. യെസ്, പറയുന്നത്. ഇത് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദറാണ്. AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ, അഭയ് ചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അദ്ദേഹം ഇസ്കോണിന്റെ സ്ഥാപക ആചാര്യനാണ്. ഇസ്കോൺ എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി.
അന്താരാഷ്ട്ര ഇന്റർനാഷണൽ സൊസൈറ്റി ഓഫ് കൃഷ്ണ കോൺഷ്യസ്നസ് ഇത് സ്ഥാപിച്ചത് A.C. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അദ്ദേഹത്തിന്റെ ഭഗവത്ഗീതയാണ് നമ്മൾ പഠിക്കുന്നത്. ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കുറെ ഭഗവത്ഗീത അവൈലബിൾ ആണ്. പല പല ഓതേഴ്സ് കാണും ഭഗവത്ഗീത എഴുതിയിട്ടുള്ളത്. എന്നാൽ നമ്മൾ ഫോളോ ചെയ്യുന്ന ഭഗവത്ഗീത അദ്ദേഹത്തിന്റെ A.C. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ രചിച്ച ഭഗവത്ഗീത യഥാരൂപം. A.C. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. A.C. എന്ന് പറഞ്ഞാൽ അഭയ ചരണാരവിന്ദ. അഭയ് ചരൺ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലുള്ള പേര്. അഭയ ചരണാരവിന്ദ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അദ്ദേഹമാണ് ഇസ്കോണിന്റെ സ്ഥാപകാചാര്യൻ. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഭഗവത്ഗീത തന്നെ ഫോളോ ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് പറയാം. അതിനു മുമ്പ് നമുക്ക് ആരാണ് അഭയ ചരണാരവിന്ദ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ? പ്രഭുപാദരെ കുറിച്ച് നമ്മൾ അറിയാതെ എങ്ങനെയാ നമ്മൾ ഭഗവത്ഗീത തുടങ്ങുന്നത്, അല്ലെ? അപ്പൊ ആരാണ് പ്രഭുപാദർ? അദ്ദേഹം വെസ്റ്റ് ബംഗാൾ കൽക്കട്ടയിലാണ് ജനിച്ചത്. 1896 ജനിച്ചതാണ്. ഒരു വൈഷ്ണവ കുടുംബത്തിൽ ജനിച്ചതാണ് അദ്ദേഹം. അഭയ് ചരൺ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം കുട്ടിയായിരുന്നപ്പോൾ തന്നെ, ചെറിയ പ്രായത്തിൽ 5 വയസ്സുള്ളപ്പോൾ തന്നെ വളരെ ഭക്തിയോട് കൂടി വളർന്ന ഒരു കുട്ടിയാണ്. കാരണം അമ്മയും അച്ഛനും എല്ലാം ഭക്തന്മാരാണ്, എല്ലാരും വൈഷ്ണവരാണ്. അപ്പോൾ കുട്ടിയാകുമ്പോൾ തന്നെ ഭക്തി കുറിച്ച് പഠിപ്പിച്ചു കൊടുത്താണ് കുട്ടി വളർന്നത്. സാധാരണ കുട്ടികൾ ചെറുപ്പത്തിൽ എന്താണ്, എനിക്കൊരു ഫോൺ വേണം, അല്ലെങ്കിൽ കളിപ്പാട്ടം വേണം, വീഡിയോ ഗെയിം വേണം എന്നൊക്കെ പറയുന്ന ആ ഒരു കാലഘട്ടമാണല്ലേ നമ്മുടേത്. ആ ഒരു പ്രായത്തിൽ 5 വയസ്സുള്ളപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് രഥയാത്ര പോലെ ഒരു രഥം അച്ഛൻ ഉണ്ടാക്കി തരുമോ എന്നാണ് ചോദിച്ചത്. ഈ രഥയാത്ര എന്ന് പറയുന്നത് പൂരി ജഗന്നാഥ്, ഒറീസയിലുള്ള പൂരിയില് ജഗന്നാഥ രഥയാത്ര, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ ആണ് രഥയാത്ര. രഥയാത്ര എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ ഭഗവാൻ ശ്രീകോവിലിന്റെ വെളിയിൽ വന്ന് പ്രജകളെ കാണാൻ വരാറുണ്ടല്ലേ, ആനപ്പുറത്തൊക്കെ വരാറുണ്ട്. അതുപോലെ ജഗന്നാഥനെ കോവിലിന്റെ വെളിയിൽ പ്രജകളെ കാണിക്കാൻ രഥത്തിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നതാണ് രഥയാത്ര. അതുപോലെ കുട്ടിയായിരുന്നപ്പോൾ തന്നെ രഥം ഉണ്ടാക്കി തരാൻ അച്ഛനോട് അപേക്ഷിച്ച് അങ്ങനെ രഥയാത്ര പോലെ കുട്ടികളെല്ലാവരോടും ചേർന്ന് വീട്ടിൽ ചെയ്യുമായിരുന്നു. പിന്നീട് അദ്ദേഹം സ്കൂളിൽ നല്ല എഡ്യൂക്കേറ്റഡ് ആയിരുന്നു. സ്കോട്ടിഷ് കോളേജിൽ ആണ് അദ്ദേഹം പഠിച്ചത്. ആ കാലഘട്ടത്തിൽ എഡ്യൂക്കേഷൻ ഉള്ളവരൊക്കെ വളരെ കുറവായിരുന്നു. അപ്പൊ പിന്നീട് 22 വയസ്സായപ്പോൾ അദ്ദേഹം തന്റെ ഗുരുവിനെ ആദ്യമായി കാണുകയാണ്. ഭക്തി സിദ്ധാന്ത സരസ്വതി, ഇതാണ് ശ്രീല പ്രഭുപാദരുടെ ഗുരു, ഭക്തി സിദ്ധാന്ത സരസ്വതി. അദ്ദേഹം ആദ്യമായി കണ്ടപ്പോൾ തന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി അഭയ് ചരണോട് പറയും, നിങ്ങളെ കണ്ടാൽ അറിയാലോ, നിങ്ങൾ നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, എന്തുകൊണ്ട് നിങ്ങൾ ഭഗവത്ഗീതയെ കുറിച്ച് ഇംഗ്ലീഷിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയി ഇതിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തൂടാ? അപ്പൊ അഭയ് ചരൺ ആ സമയത്ത് നമ്മളെ ഗാന്ധിജി ഈ ഫ്രീഡം ഫൈറ്റിംഗ് നടക്കുന്ന സമയമാണ്, സ്വാതന്ത്ര്യ സമരമൊക്കെ നടക്കുന്ന സമയമായിരുന്നു. അദ്ദേഹവും ഗാന്ധിജിയുടെ കൂടെ സ്വാതന്ത്ര്യ സമരത്തിനെല്ലാം പങ്കുകൊള്ളുമായിരുന്നു അഭയ് ചരൺ. അപ്പോൾ പറഞ്ഞു, ഇതൊക്കെ ഇപ്പം നമുക്ക് ആവശ്യമുള്ളതാണോ? നമ്മളുടെ ഇപ്പൊ അത്യാവശ്യമായിട്ടുള്ളത് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുകയല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പറഞ്ഞത്, സ്വാതന്ത്ര്യം കിട്ടിയാലും നമ്മൾ ബന്ധനസ്ഥരാണ്. നമ്മളെല്ലാം നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ ബന്ധനത്തിൽപ്പെട്ട് ഈ ഭൗതിക ലോകത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മളെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയാലും ഇല്ലെങ്കിലും ആദ്യം നമ്മൾ തന്നെ ആ ബന്ധനത്തിൽ നിന്ന് ഒഴിയാനാണ് ശ്രമിക്കേണ്ടത്. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇൻസ്പയർഡ് ആയി. അങ്ങനെ ഭക്തി സിദ്ധാന്ത സരസ്വതിയെ കൂടുതൽ എന്റെ ഗുരു ആയിരിക്കുമെന്ന് മനസ്സിൽ ഇങ്ങനെ അദ്ദേഹം ഉറപ്പിച്ചു. എന്റെ ഗുരു ആയിരിക്കും ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ. പക്ഷെ അദ്ദേഹത്തിന് ഗുരു പറഞ്ഞ പോലെ പോകാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അദ്ദേഹം വിവാഹം ചെയ്തു, കുട്ടികളൊക്കെ ഉണ്ട്. അദ്ദേഹം പ്രഭുപാദർ ബിസിനസ് ഒക്കെ നടത്തി വരികയായിരുന്നു. അതുകൊണ്ട് ഉടനെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയി ഇത് തർജ്ജിമ ചെയ്ത് ഭഗവത്ഗീത ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഒരു സ്ഥിതിയിലായിരുന്നില്ല. പിന്നീട് അദ്ദേഹം ഒരു 54 വയസ്സുള്ളപ്പോൾ, 54 വയസ്സ് എന്ന് പറയുമ്പോൾ 1950 ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയതിന് ശേഷം 1950 അദ്ദേഹം ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് ഭക്തിയിലോട്ട് പോവുകയാണ്. അങ്ങനെ അദ്ദേഹം
ഗൃഹസ്ഥ ജീവിതം എല്ലാം അവസാനിപ്പിച്ച് ഭഗവത്ഗീത എല്ലാം ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വലിയ പണ്ഡിതനായി. ആ പാണ്ഡിത്യം കണ്ടിട്ടാണ് അദ്ദേഹത്തിന് ഭക്തി വേദാന്ത എന്ന ആ ഒരു ടൈറ്റിൽ കിട്ടിയത്. അഭയ് ചരണന് ഭക്തി വേദാന്ത എന്നുള്ള ടൈറ്റിൽ കിട്ടുകയാണ്. പിന്നീട് 1959 ആയപ്പോൾ അദ്ദേഹം സന്യാസം സ്വീകരിച്ചു. സന്യാസം സ്വീകരിച്ചിട്ട് അദ്ദേഹം നേരെ വൃന്ദാവനത്തിലാണ് പോയത്. വൃന്ദാവനത്തിലെ രാധാ ദാമോദർ മന്ദിരത്തിൽ പോയി. എന്നിട്ട് അവിടെ ഇരുന്ന് അദ്ദേഹം ആദ്യം ചെയ്തത് ചെറിയൊരു മാഗസിൻ, ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നൊരു മാഗസിൻ ഉണ്ടാക്കി. അപ്പം അതായത് നമ്മൾ ആത്മാവാണ്, നമ്മൾ ഈ ശരീരമല്ല, നമ്മളുടെ വീട് ഇതല്ല, നമ്മൾ ഭഗവാന്റെ ധാമത്തിലാണ് പോകേണ്ടത്, നമ്മളുടെ ശരിക്കുമുള്ള വസതി ഭഗവത് ധാമത്തിലാണ് എന്ന് പറഞ്ഞുള്ള ഒരു പുസ്തകമാണ് ബാക്ക് ടു ഗോഡ് ഹെഡ്. ആ പുസ്തകം അദ്ദേഹം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ തുടങ്ങി. വളരെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്. കാരണം ഒറ്റയ്ക്കാണ് അദ്ദേഹം ഇത് ചെയ്തത്. ഇത് പ്രിന്റ് ചെയ്യാൻ ഡൽഹിയിൽ ട്രാവൽ ചെയ്യണം. ആ ഒരു പ്രായമായ ഒരു സ്റ്റേജാണ്. ഒരു 60 വയസ്സൊക്കെ ആയപ്പോഴാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സ്വയം ഈ നിന്ന് ഓരോ ആൾക്കാരെ കൊടുത്ത് ഈ മാഗസിൻ വിറ്റിട്ടാണ് അദ്ദേഹം ഉണ്ടാക്കിയ പൈസ കൊണ്ടാണ് അടുത്ത മാഗസിൻ അദ്ദേഹം പൈസ സമ്പാദിച്ചിരുന്നത്. ഇന്ത്യയിൽ അദ്ദേഹം ഇത് ഇസ്കോൺ സ്ഥാപിക്കാൻ കുറെ ശ്രമിച്ചു, എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇന്ത്യക്കാരെല്ലാം പയ്യെ ബ്രിട്ടീഷുകാരെന്ത് ചെയ്യുന്നോ അതിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി. നമ്മളെല്ലാം ഇംഗ്ലീഷുകാരുടെ ആ ഒരു വലയത്തിൽ പെട്ടു. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പോലും നമ്മൾ ബ്രിട്ടീഷുകാരെ അവരുടെ സ്റ്റൈലിലോട്ട് ഇന്ത്യക്കാര് പയ്യെ മാറാൻ തുടങ്ങി. അതിനാൽ അദ്ദേഹത്തിന് ഇവരുടെ അടുത്തൊന്നും ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല, ഇന്ത്യയിലുള്ളവർ. അങ്ങനെ അദ്ദേഹം തീരുമാനിക്കുകയാണ്, ഇവിടെ നിന്നാൽ ഈ ആൾക്കാരും ഇവരെല്ലാം വെസ്റ്റേണേഴ്സിനെ ഇമിറ്റേറ്റ് ചെയ്യാണ്, ഇന്ത്യൻസ് എല്ലാം. അതുകൊണ്ട് ആദ്യം അദ്ദേഹം എന്ത് ചെയ്തു, വെസ്റ്റേൺ കൺട്രീസിലുള്ള ഈ പാശ്ചാത്യ ദേശത്തിലുള്ള ആൾക്കാരെ ആദ്യം മാറ്റുക. അവരെ മാറ്റിയതിന് ശേഷം അവരെ കണ്ട് ഇന്ത്യക്കാർ പഠിക്കട്ടെ. അതിനാൽ അദ്ദേഹം എന്താ ചെയ്യുക, 1965 അദ്ദേഹം അമേരിക്കയിൽ പോവാൻ തീരുമാനിച്ചത്. അമേരിക്കയിൽ പോവാനായിട്ട് ഫ്ലൈറ്റിന് കൊടുക്കാനുള്ള പൈസയൊന്നും അദ്ദേഹത്തിനില്ല. ഫ്ലൈറ്റിന് കൊടുക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് ഒരു കപ്പലിലാണ് അദ്ദേഹം പോയത്, ജലദൂത. ഇതാണ് ആ കപ്പൽ, ജലദൂത എന്ന കപ്പലിൽ. അത് ചരക്ക് കപ്പലാണ്, ആൾക്കാർ പോകുന്ന കപ്പലല്ല, ചരക്ക് കപ്പലില് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ് അദ്ദേഹം പോവാണ്. വെറും 40 രൂപ കയ്യിലുണ്ട്. പിന്നെ ഒരു ബാഗ്, സ്യൂട്ട് കേസിൽ തർജിമ ചെയ്ത ഭഗവത്ഗീതയും ഭാഗവതവും, ഇത് മാത്രമേ അദ്ദേഹത്തിന് കയ്യിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ജലദൂതയിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ ആ സീ സിക്നസ്, ഈ കടലിൽ കുറെ നേരം ഇരിക്കുമ്പോൾ ഉള്ള ആ ഛർദിക്കുകയും അങ്ങനെയൊക്കെ സീ സിക്നസ് ഉണ്ടായി. 2 വട്ടം ഹാർട്ട് അറ്റാക്ക് അദ്ദേഹം അനുഭവിക്കേണ്ടി വന്നു. അപ്പോഴെല്ലാം അദ്ദേഹം, ഭഗവാനെ നീ എന്നെ, ഭഗവാനാണ് ഈ ഒരു ദൗത്യത്തിൽ എന്നെ ഏൽപ്പിച്ചത്, ഞാൻ അങ്ങയിൽ വിശ്വസിച്ചു പോവാണ്, ഞാൻ ഇവിടെ മരിക്കുമെന്ന് വരെ അദ്ദേഹം വിചാരിച്ചു. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കാതെ അമേരിക്കയിൽ എത്തുകയാണ്. അമേരിക്കയിൽ എത്തിയപ്പോൾ ആരെയും അറിയില്ല, അദ്ദേഹത്തിന് അവിടെ പരിചയമില്ല. 2 വർഷം അദ്ദേഹം കുറെ സ്ട്രഗിൾ ചെയ്തു. ഒന്ന് ആലോചിക്കുക, എത്ര വയസ്സുള്ള ആളാണ് ഈ ജലദൂതയിൽ യാത്ര ചെയ്തത്. ചെറുപ്പമല്ല, പ്രായമായ ആ മനുഷ്യനാണ് പോയത്. അങ്ങനെ അദ്ദേഹം ഇത്രയും സ്ട്രഗിൾ ചെയ്തു. ഒരു ദിവസം പാർക്കിലിരുന്ന്, ന്യൂയോർക്കിലുള്ള ഒരു പാർക്കിലിരുന്ന് അദ്ദേഹം ഈ മൃദംഗവും കർത്താലും വെച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്രം സങ്കീർത്തന യജ്ഞം ചെയ്യുകയാണ്. ആരുമില്ലായിരുന്നു, ഒറ്റയ്ക്കിരുന്ന് ചെയ്തു. അത് കേട്ടിട്ട് അവിടെ ഉള്ള ആൾക്കാരെല്ലാം അട്രാക്ട് ആയി. അവർക്കെല്ലാം കേൾക്കാൻ അദ്ദേഹത്തിന്റെ ആ ഒരു ഭക്തി കാരണം എല്ലാവരും അതിൽ ആകൃഷ്ടരായി. അവരും കൂടെ വന്ന് അവരെല്ലാം പയ്യെ ശിഷ്യന്മാരാകുകയാണ്. പിന്നീട് ആ സമയത്തുള്ള ഏറ്റവും വലിയ ഒരു മ്യൂസിക് ബാൻഡാണ് ബീറ്റിൽസ്. ബീറ്റിൽസിന്റെ ബാൻഡിൽ അവിടെ ആദ്യത്തെ റെക്കോർഡിംഗ് ചെയ്തു, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ റെക്കോർഡിംഗ് ചെയ്തു. ജോർജ് ഹാരിസൺ ആയിരുന്നു ബീറ്റിൽസിലെ മുഖ്യമായ ആ ഒരു പാട്ടുകാരൻ. ആ ജോർജ് ഹാരിസൺ അദ്ദേഹത്തിന്റെ ശിഷ്യനായി. എന്നിട്ട് ഇതേ ജോർജ് ഹാരിസൺ അദ്ദേഹത്തിന്റെ വലിയൊരു ബംഗ്ലാവ്, ഇതാണ് ജോർജ് ഹാരിസൺ, ഈ പിക്ചറിൽ കാണാലോ. ജോർജ് ഹാരിസൺ ആണ്, നെറ്റിൽ അടിച്ചു കൊടുത്താൽ കാണും ബീറ്റിൽസ് ജോർജ് ഹാരിസൺ. വലിയൊരു ഭക്തനായിരുന്നു അദ്ദേഹം. തന്റെ വലിയൊരു ബംഗ്ലാവ് ഇസ്കോൺ ടെമ്പിളിന് വേണ്ടി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ നാട്ടിലുള്ള ആൾക്കാരെല്ലാം
ഹിപ്പീസ് ആണ്. ഹിപ്പീസ് എന്ന് പറഞ്ഞാൽ ലഹരിയിൽ അടിമപ്പെട്ട് മദ്യപാനം ചെയ്ത കുറെ യുവാക്കളാണ്. അവർക്ക് ജീവിതത്തിൽ എന്താണ് ലക്ഷ്യമെന്നറിയാതെ നടക്കുന്ന കുറെ യുവാക്കൾ. നല്ല സമ്പത്തുള്ളവരാണ്, പക്ഷെ സമ്പത്ത് കൊണ്ട് അവർക്ക് സന്തോഷം കിട്ടുന്നില്ല. അങ്ങനെയാണ് അവർക്ക് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് ശ്രീല പ്രഭുപാദർ പറഞ്ഞു കൊടുക്കുന്നു. അവരെല്ലാരും ശിഷ്യരാവുകയാണ്. അദ്ദേഹം പറയുന്ന എല്ലാ നിർദ്ദേശങ്ങളും ഇവര് പാലിക്കുമായിരുന്നു. 4 യമനിയമങ്ങൾ പറയും. മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുന്നുണ്ട്. അവര് ഇതുപോലെ മദ്യപാനവും ലഹരി പദാർത്ഥങ്ങളും എല്ലാം ഉപേക്ഷിച്ചു. അതുപോലെ ഇല്ലിസിറ്റ് സെക്സ്, ഇൻടോക്സിക്കേഷൻ, ഇതെല്ലാം ഗാംബ്ലിംഗ്, ഇതെല്ലാം അവർ ഉപേക്ഷിക്കുകയാണ്. എന്ത് പ്രഭുപാദർ പറയുന്നു അതെല്ലാം അതേപടി കേൾക്കാൻ അവർക്ക് സാധിച്ചു. അങ്ങനെ 10 വർഷത്തിനുള്ളിൽ 108 ക്ഷേത്രങ്ങളാണ് ശ്രീല പ്രഭുപാദർ നിർമ്മിച്ചത്. 108 ഇസ്കോൺ ടെമ്പിൾ ലോകമെമ്പാടും. പല പല പണ്ഡിതന്മാരുമായിട്ടും സയന്റിസ്റ്റുകളുമായിട്ടും എല്ലാം കുറെ മീറ്റിംഗ്സ് എല്ലാം അദ്ദേഹം ഡിസ്കസ് ചെയ്യുമായിരുന്നു. വളരെ വലിയ പണ്ഡിതന്മാരും സയന്റിസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ഫാം ഹൗസ് സ്റ്റാർട്ട് ചെയ്തു. ഫാം ഹൗസ് എന്ന് പറയുമ്പോൾ എങ്ങനെ നമുക്ക് തന്നെ കൃഷി ചെയ്ത് ജീവിക്കാം, കൂടുതൽ പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ എങ്ങനെ ജീവിക്കാം എന്നുള്ള രീതിയിൽ ഫാം ഹൗസ് സ്റ്റാർട്ട് ചെയ്തു. അദ്ദേഹം 18ഓളം ബുക്ക്, 80ഓളം ബുക്കുകൾ അദ്ദേഹം രചിച്ചു. ശ്രീമദ് ഭാഗവതം, 18 വോളിയംസ് ഉള്ള ശ്രീമദ് ഭാഗവതം, ചൈതന്യ ചരിതാമൃതം, ഭഗവത്ഗീത, അങ്ങനെ കുറെ ബുക്കുകൾ അദ്ദേഹം എഴുതുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം 10 വർഷം കൊണ്ട് അദ്ദേഹം 14 വർഷമാണ് ലോകമെമ്പാടും സഞ്ചരിച്ചത്. ഇത് ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഡീറ്റെയിൽസ് ആണ്. ഇതെല്ലാം പ്രമുഖമായ ഇസ്കോണിന്റെ ടെമ്പിൾ ആണ്. ഇത് USA വെസ്റ്റ് വിർജീനിയയിലുള്ള പ്രഭുപാദ പാലസ് ഓഫ് ഗോൾഡ് എന്ന ഇസ്കോൺ ടെമ്പിൾ ആണ്. ഇതാണ് UK ജോർജ് ഹാരിസൺ കൊടുത്ത ആ ഒരു ടെമ്പിൾ. ഭക്തി വേദാന്ത മാനർ വാറ്റ്ഫോർഡിലുള്ള യുണൈറ്റഡ് കിങ്ഡത്തിലുള്ള ടെമ്പിൾ ആണ്. ഇത് ഉക്രൈനിൽ നമുക്കറിയാം, ഇപ്പൊ തന്നെ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട് എത്ര ഭക്തന്മാരാണ് ഉക്രൈനിലുള്ളത്. ഉക്രൈനില് ഇവരെല്ലാം കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു ഉക്രൈനും റഷ്യയൊക്കെ അല്ലെ. അപ്പൊ അവിടെ ഉള്ള ആൾക്കാരെല്ലാം വലിയ ഭക്തന്മാരായി മാറിയിരിക്കുകയാണ്. ഉക്രൈനിലുള്ള സങ്കീർത്തനം വളരെ ഫേമസ് ആണ്. ഉക്രൈനിലുള്ള എല്ലാരും അത്രയും വലിയ ഭക്തന്മാരായി മാറിയിരിക്കുകയാണ് ഉക്രൈൻ. പിന്നെ സൗത്ത് ആഫ്രിക്ക, ഡർബനിലുള്ള ടെമ്പിൾ ആണിത്, സൗത്ത് ആഫ്രിക്കയിലുള്ള ഇസ്കോൺ ടെമ്പിൾ. ഇത് മായാപൂർ, വെസ്റ്റ് ബംഗാളിലെ മായാപൂർ. ഇത് കൺസ്ട്രക്ഷനിലാണ്. ഇത് വേദിക് പ്ലാനറ്റോറിയം ആണ്. വേദിക് പ്ലാനറ്റോറിയം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ആ വൈകുണ്ഠ ലോകം എങ്ങനെയാണ്, ഭഗവാന്റെ ഗോലോക വൃന്ദാവനം എങ്ങനെയാണ്, ഈ ഭൗതിക ലോക പ്രപഞ്ചം എങ്ങനെയാണ് സൃഷ്ടിച്ചത്, ഇതെല്ലാം ഭാഗവതത്തിൽ, ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിട്ടുള്ള എല്ലാം നമുക്ക് കാണുന്ന രീതിയിൽ, വിഷ്വലൈസ് ചെയ്യുന്ന രീതിയിൽ ഒരു പ്ലാനറ്റോറിയം നിർമ്മിക്കുകയാണ് ഈ മായാപൂരില്, വെസ്റ്റ് ബംഗാളിലാണ് മായാപൂർ. ഇത് അദ്ദേഹം ഈ ഒരു ലോകം മൊത്തവും എത്ര തവണയാണ് അദ്ദേഹം ട്രാവൽ ചെയ്തത് എന്നുള്ളതാണ്. 1965 മുതൽ 77 വരെ 25 രാജ്യങ്ങളാണ് അദ്ദേഹം ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ ഇത്രയും രാജ്യങ്ങളിൽ വിസിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ രാജ്യമെമ്പാടും ഈ ഭഗവാനെ കുറിച്ച് ആ ജ്ഞാനം കൊടുത്തിരിക്കുകയാണ്. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ പ്രതിഷ്ഠയാണിത്. അവിടുത്തെ തന്നെ ശ്രീല പ്രഭുപാദരുടെ ആചാര്യന്റെ പ്രതിഷ്ഠയാണ് ഈ കാണിച്ചിരിക്കുന്നത്. മാംഗ്ലൂരില് ഇതിന്റെ ലൊക്കേഷൻ ആണ് കാണിച്ചിരിക്കുന്നത്. കർണാടക മാംഗ്ലൂർ കദ്രി ടോൾ ഗേറ്റ് ഗാർഡൻ റോഡില്, കോക്കനട്ട് ഗാർഡൻ റോഡില് ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ. ഇവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റ് ആണ് ഹിസ് ഗ്രേസ് നാമനിഷിത ദാസ് പ്രഭുജി. അദ്ദേഹം ബിടെക് IIT കാൺപൂരിൽ ആണ്. അതിനുശേഷം സോഫ്റ്റ്വെയർ കമ്പനിയിലൊക്കെ ജോലി ചെയ്തു. പിന്നീടാണ് അദ്ദേഹം ഒരു ഫുൾ ടൈം ഭക്തനായിട്ട് മാറിയത്. അപ്പൊ ഭഗവത്ഗീത നമ്മളിപ്പോ പറഞ്ഞു അല്ലേ, നമ്മളുടെ എല്ലാ ചോദ്യത്തിനും ഉള്ള ഉത്തരമാണ് ഭഗവത്ഗീത. മഹാത്മാഗാന്ധി, അദ്ദേഹത്തിന് വളരെ ഇൻസ്പിറേഷൻ കൊടുക്കുന്നതാണ് ഭഗവത്ഗീത. മഹാത്മാഗാന്ധി പറയും ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും
ഭഗവത്ഗീതയാണ് ഉത്തരം തരുന്നത്. ഒരു സ്പിരിച്വൽ ഡിക്ഷണറി ആയിരുന്നു. അദ്ദേഹത്തിന് എന്തെങ്കിലും വിഷമം വരുമ്പോൾ അദ്ദേഹം ഉടനെ ഭഗവത്ഗീത തുറന്ന് ഏതെങ്കിലും ഒരു ശ്ലോകം വായിക്കും. അപ്പോഴേ അദ്ദേഹത്തിന് ആ ഒരു വെളിച്ചം കിട്ടുകയാണ്. അപ്പൊ മഹാത്മാഗാന്ധി പറയും, അത് വായിക്കുമ്പോൾ തന്നെ എനിക്ക് അതിന് സൊല്യൂഷൻ കിട്ടുകയാണ്. അങ്ങനെ ഓരോ വട്ടം വായിക്കുമ്പോഴും ഓരോ അർത്ഥങ്ങളാണ് ഭഗവത്ഗീത തരുന്നത്. കൂടാതെ എയിൻസ്റ്റൈനിലും അദ്ദേഹം ഏറ്റവും വലിയ സയന്റിസ്റ്റ് ആണ്. അപ്പൊ അദ്ദേഹം പറയും, ഭഗവത്ഗീത വായിച്ചപ്പോൾ ഭഗവാന്റെ ആ ക്രിയേഷൻ, ഭഗവാൻ സൃഷ്ടിച്ച ഈ ഒരു പ്രപഞ്ചം, ഈ യൂണിവേഴ്സ് നോക്കുമ്പോ ബാക്കിയുള്ളതെല്ലാം ഒരു വ്യർത്ഥമായി തോന്നുന്നു. ഭഗവാന്റെ സൃഷ്ടിയുടെ മുമ്പിൽ നമ്മൾ മനുഷ്യർ സൃഷ്ടിക്കുന്ന ഓരോന്നും വളരെ വ്യർത്ഥമായിട്ടാണ് തോന്നുന്നത് എന്ന് ഐൻസ്റ്റൈൻ പറയുന്നു. ഇനി എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം? നമ്മൾ പറഞ്ഞു പല ടൈപ്പ് ഭഗവത്ഗീത നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റില്. പല ഓതേഴ്സിന്റെ ഭഗവത്ഗീത കിട്ടും. എന്തുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം തന്നെ നമ്മൾ വായിക്കുന്നു? അതിനുള്ള റീസൺ എന്താന്ന് വെച്ചാൽ, ഭഗവത്ഗീത സാൻസ്ക്രിറ്റ് ശ്ലോകങ്ങളാണ് അല്ലെ. അപ്പൊ സാൻസ്ക്രിറ്റിന്റെ പ്രത്യേകത, ഒരു സംസ്കൃത വാക്കിന് പല അർത്ഥങ്ങൾ കാണും. പക്ഷെ ഭഗവാൻ ഏതർത്ഥമാണ് ഉദ്ദേശിച്ചത് എന്ന് ആർക്കേ അറിയൂ? അത് ഭഗവാന് മാത്രമേ അറിയൂ. നമ്മൾ മനുഷ്യര് അത് ഭഗവാൻ ഇങ്ങനെ ആയിരിക്കാം ഉദ്ദേശിച്ചത് എന്ന് നമ്മൾ മനുഷ്യർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഭഗവാന് മാത്രമേ എന്താണ് ഭഗവാൻ ഉദ്ദേശിച്ചതെന്ന് അറിയൂ. അപ്പൊ ആ ഭഗവാൻ ഉദ്ദേശിച്ച കാര്യം ഭഗവാൻ അതേപോലെ ആരടുത്താണ് പറയുന്നത്? ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവ് അത് നാരദന് ഒരു വ്യത്യാസവും കൂടാതെ, ബ്രഹ്മാവ് ഭഗവാൻ എന്തു പറഞ്ഞോ അത് അതുപോലെ നാരദ മുനിക്ക് പറഞ്ഞു കൊടുത്തു. നാരദ മുനി വ്യാസദേവന് പറഞ്ഞു, വ്യാസദേവൻ മധ്വാചാര്യർക്ക് പറഞ്ഞു. അങ്ങനെ മധ്വാചാര്യരിൽ നിന്ന് പറഞ്ഞു കൊടുത്ത് ഗുരു ശിഷ്യ പരമ്പരയിൽ 32ാമത്തെ ആചാര്യനാണ് ശ്രീല പ്രഭുപാദർ. ഇപ്പൊ ഭഗവത്ഗീത യഥാരൂപത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ഭഗവാൻ എന്തു പറഞ്ഞോ അത് ഒരു വ്യത്യാസവും കൂടാതെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശ്രീല പ്രഭുപാദരുടെ ഭഗവത്ഗീതയിൽ നിന്നാണ്. കാരണം അദ്ദേഹം സ്വന്തമായിട്ട് വ്യാഖ്യാനിച്ചല്ല ഭഗവത്ഗീതയുടെ ആ ഒരു ഡിസ്ക്രിപ്ഷൻ എഴുതിയത്, അതിന്റെ അർത്ഥം എഴുതിയത്. അദ്ദേഹത്തിന്റെ ഗുരു എന്തു പറഞ്ഞോ അതിൽ നിന്നാണ്, ആ ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടെയാണ് ഭഗവത്ഗീത യഥാരൂപം ഉണ്ടായത്. അപ്പൊ ഗുരുവിന് എങ്ങനെയാണ് ആ ജ്ഞാനം കിട്ടിയത്? ആ ഗുരുവിന്റെ ഗുരു പറഞ്ഞു. ഇത് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, അദ്ദേഹത്തിന്റെ ഗുരുവാണ് ഗോർ കിഷോർ ദാസ് ബാബാജി, അദ്ദേഹത്തിന്റെ ഗുരുവാണ് ഭക്തി വിനോദ് ഠാക്കൂർ. അങ്ങനെ ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടെ കിട്ടിയ ഭഗവത്ഗീത, അതാണ് ഈ ഭഗവത്ഗീതയുടെ പ്രാധാന്യം. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. ഈ 18 ദിവസം കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒരു സമ്മറി മാത്രമേ പറയാൻ പറ്റൂ. മിനിമം ഒരു വർഷമെങ്കിലും എടുക്കും നമ്മൾ നന്നായിട്ട് ഭഗവത്ഗീത മനസ്സിലാക്കാൻ. നമ്മൾ കൂടുതൽ ഡീപ്പായിട്ട് നമ്മൾ ഭഗവത്ഗീത പഠിക്കണം. അപ്പൊ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. നമ്മളെ ക്ലാസ് ഒരു മണിക്കൂർ മാത്രമേ ക്ലാസ് കാണുകയുള്ളൂ. ഓരോ ദിവസവും ഓരോ അധ്യായങ്ങളാണ്. മൊത്തം 18 അധ്യായമാണ്. അതില് ഇന്ന് നാളെ മുതൽ തുടങ്ങുകയാണ്. നാളെ ആദ്യത്തെ അധ്യായം, അടുത്ത ദിവസം 2ാമത്തെ അധ്യായം. ഓരോ ദിവസം ഓരോ ചാപ്റ്റേഴ്സ്. അപ്പൊ ഈ അധ്യായത്തിലെ എല്ലാ ശ്ലോകങ്ങളും നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. അതിൽ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മൾ ഇവിടെ എടുക്കുക. പിന്നെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, നിങ്ങൾ സംശയങ്ങളെല്ലാം ഇതിന്റെ ക്ലാസ് കഴിയുമ്പം ചോദിക്കാം. ഡെയിലി ക്യൂസ് കാണും. പിന്നെ ഇത് നമ്മൾ ഓരോ ലെവലാണ്. കൂടുതൽ ഭഗവാനെ മനസ്സിലാക്കേണ്ട ഓരോ ലെവലാണ്. ഇപ്പൊ ശ്രദ്ധാവാൻ, കൃഷ്ണസേവക, കൃഷ്ണ സാധക, അങ്ങനെ പല ലെവലിലാണ് നമ്മൾ. പിന്നെ ബ്രാഹ്മണ ഇനിഷ്യേഷൻ വരെ എടുക്കാം. ജന്മം കൊണ്ടല്ല ബ്രാഹ്മണനാകേണ്ടത്, കർമ്മം കൊണ്ടാണ്. അപ്പൊ നമുക്ക് കർമ്മം കൊണ്ട് ആ ബ്രാഹ്മണൻ ആവാനുള്ള ആ ഒരു ഭഗവാന്റെ കണ്ണിൽ നമുക്കും ബ്രാഹ്മണനാകാൻ സാധിക്കട്ടെ. ഇത് ശ്രദ്ധാവാൻ എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മാല ഹരേ കൃഷ്ണ മാമന്ത്രം ചൊല്ലുന്നവർക്കാണ് ശ്രദ്ധാവാൻ എടുക്കുക. അപ്പൊ ഈ ഒരു ലെവൽ കഴിയുമ്പോൾ, ഈ 18 ദിവസത്തെ ഭഗവത്ഗീത കഴിയുമ്പോൾ നമുക്ക് ശ്രദ്ധാവാൻ എടുക്കാൻ കഴിയും. ഇത് ഓരോ സ്റ്റെപ്പാണ്. നമ്മളിപ്പോ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞില്ല, തുടങ്ങുന്നേ ഉള്ളൂ. ഈ സ്റ്റെപ്പ് കടക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ശ്രദ്ധാവാൻ കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ഡീപ്പായിട്ട് നമുക്ക് ഭഗവത്ഗീത പഠിക്കാം. ശ്രീമദ് ഭാഗവതം പഠിക്കാൻ സാധിക്കും. ചൈതന്യ ചരിതാമൃതം, അങ്ങനെ ഭഗവാന്റെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി ഭഗവത് ഭക്തിയിൽ ഉയരാൻ നമുക്ക് സാധിക്കും. അടുത്തത്, ഇതിനകത്ത് നമ്മൾ ഏത് ടെക്സ്റ്റ് ഒക്കെയാണ് ഫോളോ ചെയ്യേണ്ടത്? ഫ്രീ ആയിട്ട് ഈ ലിങ്കിൽ കയറിയാൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് അവൈലബിൾ ആണ്. iskonmangaluru.com ഫ്രീ റിസോഴ്സസ്. ഇതിൽ കയറിയാൽ നമുക്ക് ബുക്ക്
വായിക്കാൻ സാധിക്കും. പിന്നെ ഇത് ഇങ്ങനെ ഒരു പാക്കറ്റ് ആയിട്ടാണ്. സെൽഫ് റിയലൈസേഷൻ, പെർഫെക്റ്റ് ക്വസ്റ്റ്യൻ, പെർഫെക്റ്റ് ആൻസർ, ഭഗവത്ഗീത, ഇതിന്റെ എല്ലാം മലയാളം അവൈലബിൾ ആണ്. ഇതിന്റെ മലയാളം പുസ്തകം നിങ്ങൾ ഇസ്കോണിന്റെ ആ ഒരു സൈറ്റിൽ കയറി നോക്കിയാൽ കാണാൻ സാധിക്കും. 600 രൂപയേ ഉള്ളൂ. ജപമാല ഉൾപ്പെടെയാണ് കിട്ടുക. ഇത് നിങ്ങൾക്ക് സൈറ്റിൽ കയറിയാൽ കാണാൻ സാധിക്കുന്നതാണ്. ഇതാണ് സയൻസ് ഓഫ് സെൽഫ് റിയലൈസേഷൻ, പെർഫെക്റ്റ് ക്വസ്റ്റ്യൻ, പെർഫെക്റ്റ് ആൻസർ, ജപമാല, ജപ ബാഗ്, പിന്നെ സാക്ഷിമാല. അതില് നമുക്ക് പേയ്മെന്റ് ചെയ്താൽ അതില് അത് കാണാൻ സാധിക്കും. അടുത്തത് നമ്മള് ഇതില് വാട്സപ്പ് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും നമുക്ക് അങ്ങനെ പ്രശ്നമില്ല, എല്ലാവരും പ്രൈവസി കീപ്പ് ചെയ്യും. എന്തെങ്കിലും കംപ്ലൈന്റ് ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ ബ്ലോക്ക് ചെയ്യോ, റിപ്പോർട്ട് ചെയ്യോ, റിമൂവ് ചെയ്യോ ഒക്കെ ചെയ്യുന്നതാണ്. എല്ലാവരും സെക്യൂർ ആണ്. ഈ വാട്സപ്പിൽ ഉള്ളത് കൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാനാണ് ടീച്ചർ. എന്റെ പേര് ഞാൻ പറഞ്ഞില്ല, എന്റെ പേര് വിദ്യ എന്നാണ്. ഞാനാണ് ക്ലാസ് എടുക്കുക. നമുക്ക് അഡ്മിൻസ് 3 പേരുണ്ടാകും. അതില് സൂര്യ മാതാജിയാണ് ക്യുസിന്റെ എല്ലാ കാര്യങ്ങളും സൂര്യ മാതാജിയാണ് ചെയ്യുക. അപ്പൊ എന്ത് ഡൗട്ട് ക്യുസിന് ഉണ്ടെങ്കിലും സൂര്യ മാതാജി അത് പറഞ്ഞു തരും. ഇപ്പൊ ഈ ക്ലാസ് കഴിയുമ്പോൾ തന്നെ മാതാജി ക്യുസ് എങ്ങനെയാ ചെയ്യുന്നതെന്നെല്ലാം കാണിച്ചു തരുന്നതാണ്. ഇതൊക്കെ നേരത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തവർ ഈ ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞ അഭിപ്രായങ്ങളാണ്. പിന്നെ സൂം ക്ലാസ് ഇരിക്കുമ്പോൾ നമ്മൾ കഴിവതും ഇങ്ങനെ കിടന്ന് ഒക്കെ ഇരിക്കുന്നതിന് പകരം സീരിയസ് ആയിട്ട് നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ എങ്ങനെ ഇരുന്നാണോ പഠിച്ചത് അതിനേക്കാളും അറ്റൻഡ് ചെയ്ത് അത്രയും പ്രാധാന്യത്തോടു കൂടി, ഗൗരവത്തോടു കൂടി നമ്മൾ ഈ ക്ലാസ് എടുക്കുക. നമ്മൾ സാധാരണ ക്ലാസ്സിൽ ഇരിക്കുന്ന രീതിയിൽ തന്നെ വരുന്നതാണ് ഏറ്റവും ഉത്തമം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഹാൻഡ് റൈസ് ചെയ്യാം, ചാറ്റ് ചെയ്യാം, ഇടയ്ക്ക് അൺമ്യൂട്ട് ചെയ്ത് തരാം, നിങ്ങൾക്ക് ചോദിക്കാം, ക്ലാസ് കഴിയുമ്പോൾ ചോദിക്കാം, മെസ്സേജ് ചെയ്യാം, വിളിക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കാം. അതുപോലെ അഡ്മിൻസിന് വാട്സപ്പ് ചെയ്യാം. കൂടാതെ കോണ്ടാക്ട് വോളണ്ടിയർ ചാറ്റ് സപ്പോർട്ട് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് 6 മണി മുതൽ രാത്രി 12 മണി വരെ കാണും. എന്ത് ടെക്നിക്കൽ ആയിട്ടുള്ള ഡൗട്ട് ഉണ്ടെങ്കിലും ഇതിനകത്ത് ചോദിക്കാവുന്നതാണ്. ഇതാണ് ഇതിന്റെ വെബ്സൈറ്റ്. ഇത് ടെമ്പിൾ പ്രസിഡന്റിന്റെ മെയിൽ ID ആണ് namadas@gmail.com. അടുത്തത് പേയ്മെന്റ്. നമ്മള് ക്ലാസ് ഫ്രീ ക്ലാസ് ആണ്. ഇത് ഡൊണേഷൻ ആണ്. ഒരു നിർബന്ധവും ഇല്ല. ഡൊണേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രം ഡൊണേറ്റ് ചെയ്യാം. പല സേവനങ്ങളുണ്ട്. ഇസ്കോൺ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന് ഒരു ടെമ്പിൾ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. അപ്പൊ ആ ടെമ്പിൾ കൺസ്ട്രക്ഷന് ഡൊണേഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിൽ കയറി നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒത്തിരി സ്പാം ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം നമുക്ക് ഇപ്പൊ തന്നെ 7 ലക്ഷത്തോളം ആൾക്കാര് ഭഗവത്ഗീത പഠിക്കുന്നുണ്ട് ഓൾ ഓവർ ഇന്ത്യ ഈ 2 വർഷത്തോളമായിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറെ പൈസ കിട്ടുമെന്ന് വിചാരിച്ച് കുറെ സ്പാമേഴ്സ് വന്നിട്ടുണ്ട്. ഇവർ ചെയ്യുന്നത് SMS വഴിയായിരിക്കും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക. ഒരിക്കലും അതിനകത്ത് പോയി ഡൊണേഷൻ ചെയ്യരുത്. അത് ഇസ്കോൺ മാംഗ്ലൂരിന്റെ പേരിലായിരിക്കും മെസ്സേജ് വരിക. അത് ചെയ്യാൻ പാടില്ല. അത് സ്പാം ആയിരിക്കും. എന്തെങ്കിലും ഡൊണേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അഡ്മിൻസ് വാട്സപ്പ് ഗ്രൂപ്പിൽ മാത്രമേ ഇടുകയുള്ളൂ. വാട്സപ്പ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് അഡ്മിനുമായിട്ട് കൺഫേം ചെയ്തിട്ട് മാത്രം ഡൊണേഷൻ ചെയ്യുന്നെങ്കിൽ ചെയ്യാം. ഡൊണേഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണിത്. ഈ അക്കൗണ്ടിലായിരിക്കും നമ്മൾ ഡൊണേറ്റ് ചെയ്യുക. അതുകൊണ്ട് സ്പാം സൂക്ഷിക്കുക. SMS നമ്മൾ ഒരിക്കലും SMS ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഒന്നും ചെയ്യാറില്ല. എല്ലാം വാട്സപ്പിൽ അല്ലെങ്കിൽ ജിമെയിലായിരിക്കും വരിക. അപ്പൊ മണി ട്രാൻസാക്ഷൻ ചെയ്യുമ്പം ഒന്നുകൂടെ ഒന്ന് വെരിഫൈ ചെയ്തിട്ട് ചെയ്താൽ മതി. ഇതാണ് നമ്മളുടെ വെബ്സൈറ്റ്. ഇത് യൂട്യൂബ് ചാനലാണ്. 5000-ഓളം യൂട്യൂബ് വീഡിയോസ് ഉണ്ട്, ലെക്ചേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എപ്പം വേണേലും ഇതിനകത്ത് യൂട്യൂബില് ലെക്ചേഴ്സ് കാണാം. ഇത് ഫേസ്ബുക്ക് പേജാണ് ഇസ്കോൺ രാധാ ഗോവിന്ദ ടെമ്പിളിന്റെ. ഇനി ഇത് ക്യൂസ് ചെയ്യുന്ന എങ്ങനെയാണെന്നാണ് അത് സൂര്യ മാതാജി പറഞ്ഞു തരുന്നതാണ്. ഇതാണ് ബുക്ക് വാങ്ങിക്കേണ്ടത്. ഇനി ഭഗവത്ഗീത ഇത് ചെയ്യാം. ആദ്യം നമുക്ക് ക്വിസിനെ കുറിച്ച് പറഞ്ഞിട്ട് മതിയോ? ഹരേ കൃഷ്ണ മാതാജി, സൂര്യ മാതാജി. ഹരേ കൃഷ്ണ സൂര്യ മാതാജി. ഓക്കെ, മാതാജി ബിസി ആണെന്ന് തോന്നുന്നു. നമുക്ക് ആദ്യം തന്നെ
പ്രണാമ മന്ത്രം ചൊല്ലാം. എല്ലാരും ഏറ്റു ചൊല്ലുക. നമുക്ക് ഹരേ കൃഷ്ണ മാതാജി. ഒരു 5 മിനിറ്റിനുള്ളിൽ മാതാജി പറയാൻ പറ്റുമോ? ഇപ്പൊ തീരും മാതാജി. ഒരു 8 മിനിറ്റിന്റെ വീഡിയോ ഉണ്ട് മാതാജി. അത് ആക്ച്വലി അതിൽ ലാംഗ്വേജ് വേറെയാണ്, ഡെമോ വീഡിയോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് ഷെയർ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഷെയർ ചെയ്ത് ഞാൻ ഇവിടെ നിന്ന് അത് എക്സ്പ്ലെയിൻ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അതിട്ടാൽ പിന്നെ വോയിസ് കമ്മിയാവില്ലേ എന്നുള്ളതാണ്. ഓ, ഞാൻ ഷെയർ ചെയ്യാം മാതാജി. അത് എനിക്ക് അയച്ചു തന്നാ മതി. ഞാൻ മാതാജിക്ക് അയക്കാം. അപ്പൊ മാതാജി ഷെയർ ചെയ്ത് പോകുമ്പോ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ എല്ലാരും അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലാം. ഗുരു പ്രണാമം. ഓം അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയ ചക്ഷുരുന്മേലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണഭ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീകൃഷ്ണ പ്രണാമം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. ഇനി സങ്കല്പമാണ്. നമ്മൾ ആ ഒരു പ്ലഡ്ജ് എടുക്കുകയാണ്. നമ്മള് ഭഗവത്ഗീത ക്ലാസ് നാളെ തൊട്ട് തുടങ്ങുകയാണ്. അപ്പൊ അത് തുടങ്ങുന്നതിന് മുമ്പ് നമ്മള് ഒരു പ്ലഡ്ജ് എടുക്കുകയാണ്. ഞാൻ, എല്ലാരും ഏറ്റു പറയോ? ഞാൻ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ് മുടക്കമില്ലാതെ പങ്കെടുക്കുന്നതാണ്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദന്റെയും ശ്രീല പ്രഭുപാദരുടെയും ആശീർവാദത്തോടെ ഞാൻ ഈ സങ്കല്പം എടുക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ ഇത് കോമൺ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇപ്പൊ നമുക്ക് മാതാജി എനിക്ക് അയച്ചിട്ടുണ്ടോ? മാതാജി അയച്ചിട്ടുണ്ട്. വാട്സപ്പിലല്ലേ അയച്ചത്? അതെ വാട്സപ്പിൽ. ആർക്കെങ്കിലും ചോദ്യം ഉണ്ടേ ചോദിക്കാട്ടോ. ഞാൻ അപ്പോഴത്തേക്കും വീഡിയോ എടുക്കുന്നവരെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടേ ചോദിക്കാം. നമുക്ക് ഈ ക്യൂസ് ചെയ്യുന്നത് ക്യൂസ് ചെയ്താലേ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂ. അതാണ് ക്യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. സർട്ടിഫിക്കറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ ക്യൂസ് ചെയ്യണമെന്നില്ല, ഒരു നിർബന്ധവും ഇല്ല. നമ്മളുടെ ചോയ്സ് ആണ് ക്യൂസ് ചെയ്യണോ ചെയ്യണ്ട. ക്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ആ ഒരു അധ്യായത്തിൽ കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കിയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷനൂടെ കഴിയുമ്പോൾ നമ്മുടെ ക്ലാസ് ഇന്നത്തെ അവസാനിപ്പിക്കാം. ഹരേ കൃഷ്ണ. ഭയങ്കര സ്ലോ ആണ് മാതാജി. ഓക്കെ മാതാജി, കിട്ടിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ കൃഷ്ണ
ഞാൻ ഷെയർ ചെയ്യാം മാതാജി. ഓക്കെ മാതാജി. devotees. This is an മ്യൂട്ട് ആക്കിക്കോളൂ, മ്യൂട്ട് ആക്കിക്കോളൂ. ഇത് ഫുൾ സ്ക്രീൻ ആക്കണം അല്ലേ? അല്ല മാതാജി മ്യൂട്ട് ആക്കിക്കോട്ടോളൂ. ഞാൻ മ്യൂട്ട് ആക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് ക്വിസ് എങ്ങനെയാ ചെയ്യാന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഓൾറെഡി മാതാജി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതിന് ഇന്ന് ഒരു സീറോ ഡേ ക്വിസ് ഉണ്ട്. അപ്പൊ അതിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യണം, പിന്നെ എന്താ പറയാ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യണം. അങ്ങനെയൊക്കെ ഉള്ള ഒരു 10 ക്വസ്റ്റ്യൻസ് അതിലുണ്ട്. ഇപ്പൊ നമ്മളത് ഓപ്പൺ ചെയ്യുന്ന ഇന്ന് ഞാൻ സീറോ ഡേ ക്വിസിന്റെ ലിങ്ക് ആണ് ഗ്രൂപ്പിൽ ഇടുക. അപ്പൊ അതിൽ കയറിയിട്ട് എല്ലാവരും ഇന്നത്തെ ക്വിസ് അറ്റൻഡ് ചെയ്യണം. ശേഷം നാളെ മാതാജി ക്ലാസ് എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾക്ക് ഫസ്റ്റ് ലെവൽ മുതലുള്ള ക്വിസ് പോവുള്ളൂ. അപ്പൊ ഇന്ന് നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. ഇപ്പൊ ഈ ഒരു വെബ്സൈറ്റ് ലിങ്കും ഞാൻ എല്ലാം ഇതിൽ ഈ എക്സ്പ്ലനേഷന് ശേഷം ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പൊ iskonmangaluru.com മാതാജി ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാവോ ആദ്യം മുതൽ? ഇതാണ് നമ്മുടെ ഹോം പേജ്, iskonmangaluru.comന്റെ ഹോം പേജ്. അപ്പൊ ഈ ലിങ്ക് ഞങ്ങൾ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പൊ ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ ആദ്യം രജിസ്റ്റർ. ഇവിടെ നമുക്ക് കുറെ ഓപ്ഷൻസ് വരുന്നുണ്ട്, കണ്ടോ? ഹോം, ഓൾ കോഴ്സസ്, ഫോറം, രജിസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ ആദ്യം നമ്മൾ രജിസ്റ്ററിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യണം. ഈ വീഡിയോ തന്നെ നമ്മൾ ഗ്രൂപ്പിലിടും. അപ്പൊ പിന്നെ ലാംഗ്വേജ് മാത്രം വ്യത്യാസമായിരിക്കും, പക്ഷെ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ രജിസ്റ്റർ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ കുറച്ച് നമ്മളുടെ ഡീറ്റെയിൽസ് ചോദിക്കും. അപ്പൊ അവിടെ നമ്മൾ നമ്മുടെ ഇമെയിൽ ID ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂസർ നെയിം, ഇപ്പൊ നിങ്ങളുടെ പേര് വെച്ചിട്ട് ഒരു 1 2 3 നമ്പർ ഇട്ടിട്ടോ എന്തെങ്കിലും നിങ്ങൾക്ക് മറക്കാൻ സാധ്യതയില്ലാത്ത എന്തെങ്കിലും ഒരു യൂസർ നെയിം കൊടുക്കാം. പിന്നെ ഫുൾ നെയിം കൊടുക്കണം. ശേഷം നമ്മൾ എന്താ പറയാ, നമ്മുടെ കോണ്ടാക്ട് ഇൻഫോ, അതായത് പാസ്വേഡ്, മെയിൽ ID വീണ്ടും അടിച്ചു കൊടുത്തിട്ട് ഈ ഐ എം നോട്ട് എ റോബോട്ട് എന്നുള്ള കോളം, പിന്നെ അതിന് താഴെയുള്ള 2 കോളം, അത് രണ്ടും ടിക്ക് ചെയ്ത് കൊടുക്കണം. ഇതാണ് രജിസ്ട്രേഷൻ. നമ്മൾ ക്വിസിന് രജിസ്റ്റർ ചെയ്തിട്ട്, മീൻസ് ക്ലാസ്സിന് രജിസ്റ്റർ ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ്സിൽ കയറിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ക്വിസിന് രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ക്വിസിൽ കയറാൻ പറ്റുള്ളൂ. അപ്പൊ 2 സ്ഥലത്തും ഒരേപോലത്തെ പാസ്വേഡ് തന്നെ അടിച്ചു കൊടുക്കണം. 2 സ്ഥലത്ത് പാസ്വേഡ് അടിക്കുന്ന സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ എറർ കാണിക്കും. അപ്പോ നമ്മൾ അടിച്ചു കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ മെയിൽ ID, പിന്നെ ഫുൾ നെയിം, അതായത് ഫസ്റ്റ് നെയിമും സെക്കൻഡ് ലാസ്റ്റ് നെയിം ഉണ്ടാവില്ല, ഫുൾ നെയിം അടിച്ച് പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് ഈ 3 കോളം ടിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേര് അവിടെ രജിസ്റ്റർ ആയി. നമ്മുടെ പേര് ഇല്ലെങ്കിൽ മെയിൽ ID അവിടെ ക്വിസ് ചെയ്യാനായിട്ട് രജിസ്റ്റർ ആയി എന്നാണ് അർത്ഥം. ശേഷം നമ്മൾ ചെയ്യേണ്ടത് ലോഗിൻ ചെയ്യണം. ഇപ്പൊ നമുക്ക് പാസ്വേഡ് മെയിൽ ID അറിയാലോ, നമ്മളിപ്പോ രജിസ്റ്റർ ചെയ്ത പാസ്വേഡ് മെയിൽ ID ഇങ്ങനെ ലോഗിൻ എന്നുള്ള ക്ലിക്ക് ചെയ്തിട്ട് അവിടെ പോയി അടിച്ചു കൊടുക്കണം നമ്മൾ. അപ്പൊ നമുക്ക് അവിടെ മെയിൽ ഐഡിയും പാസ്വേഡ് അടിച്ച് ഈ റിമെമ്പർ മീയും കൊടുത്താൽ നമുക്ക് ഓരോ തവണയും ലോഗിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ലോഗിൻ ആവും. ശേഷം ലോഗിൻ കൊടുക്കുക. നമ്മുടെ പേജ് ഈ പേജാണ് കാണുക. അപ്പൊ അതിൽ നമുക്ക് ഈ ഗോ ടു മൈ അക്കൗണ്ടിൽ പോയിട്ട് കുറച്ച് സെറ്റിങ്സ് ചെയ്യാനുണ്ട്. അതിനു മുമ്പ് നമുക്ക് ഈ ഓൾ കോഴ്സസിൽ ഇപ്പൊ കണ്ടോ നമ്മുടെ എല്ലാ ലാംഗ്വേജസും അവിടെ വരുന്നുണ്ട്. ഇംഗ്ലീഷ്, ഹിന്ദി, ഗുജറാത്തി, മറാത്തി, അങ്ങനെ മലയാളം, തമിഴ്, തെലുങ്ക് എല്ലാം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ചൂസ് ചെയ്യേണ്ടത് മലയാളമാണ്. കാരണം നമ്മൾ മലയാളം ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിൽ മലയാളം ക്ലാസ്സസ് ആണ്, മലയാളത്തിന്റെ കോഴ്സാണ് എടുക്കേണ്ടത്. നമ്മൾ അതിന്റെ താഴെ നോക്കിയെന്ന് വെച്ചാൽ നമുക്ക് ഭക്തിവൃക്ഷയുടെ 2nd ലെവലിന്റെ ക്ലാസ് എല്ലാം കാണുന്നുണ്ടാവും. പക്ഷെ നമുക്ക് അതിപ്പോ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ UG ഗീത ഇൻ 18 ഡേയ്സ്, അണ്ടർസ്റ്റാൻഡ് ഗീത ഇൻ 18 ഡേയ്സിന്റെ മലയാളം എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഇങ്ങനെ മലയാളമാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ഇംഗ്ലീഷ് ആണ് ക്ലിക്ക് ചെയ്തിരിക്കുന്നത്, പക്ഷെ നമ്മൾ മലയാളം ക്ലിക്ക് ചെയ്യണം. മലയാളം ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ പേജ് വരും. അത് ടേക്ക് ദ കോഴ്സ് കൊടുക്കണം. ടേക്ക് ദ കോഴ്സ് കൊടുക്കുമ്പോൾ നമുക്ക് ആദ്യം ഇങ്ങനെ 0 ലെവൽ കംപ്ലീറ്റ് എന്ന് കാണിക്കും. അപ്പൊ ഈ താഴെ നോക്കുന്ന സമയത്ത് കോഴ്സ് കണ്ടന്റ് അതായത് കോഴ്സ് കണ്ടന്റ് ഉണ്ടാവും. മാതാജി ഒന്ന് പിന്നാലെ പോയി, ചിലർക്ക് അത് മനസ്സിലായി. ഒന്ന് ചെറുതായിട്ടൊന്ന് റിവൈൻഡ് ചെയ്യോ, കുറച്ചൊരു കുറച്ചുകൂടെ. ഇതിപ്പോ ക്യൂസ് ചെയ്യാൻ തുടങ്ങി. ഹരേ കൃഷ്ണ വിദ്യ മാതാജി. ഹരേ കൃഷ്ണ വിദ്യ മാതാജി. ഓക്കെ. അപ്പൊ ഈ വീഡിയോ കാണുന്നുണ്ടാവും തോന്നുന്നു എല്ലാവരും. അപ്പൊ ഇതിൽ നമുക്ക് ക്വിസ് ചെയ്യുന്ന മാതാജി ഒന്ന് ഒരു മിനിറ്റ് ബാക്കിലോട്ട് പോകോ?
ഇവിടെ എത്തിയാൽ മതി. അപ്പൊ നമ്മുടെ ക്വിസിന്റെ 18 അധ്യായങ്ങളും അവിടെ ഉണ്ട്. നമുക്ക് താഴെ ഇങ്ങനെ നോക്കിന്ന് വെച്ചാൽ നമുക്ക് 18 അധ്യായങ്ങളുടെയും ഓരോ ചാപ്റ്റർ ഓരോ ദിവസമാണ്. ഇപ്പൊ മാതാജി നാളെ 1ാമത്തെ അധ്യായം എടുക്കുന്ന സമയത്ത് നിങ്ങൾ അതിനുശേഷം 1ാമത്തെ അധ്യായത്തിന്റെ ക്വിസ് ചെയ്യണം. ഇപ്പൊ ഇവിടെ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ അധ്യായങ്ങളിലും ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അതിൽ നിന്നാണ് നമ്മൾ ക്വിസ് ചെയ്യുന്നത്. അപ്പൊ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതിവിടെ 2 സംഭവം വരുന്നുണ്ട്. ഒന്ന് ലെസനും ഒന്ന് മെറ്റീരിയലും. ആ മെറ്റീരിയലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മാതാജി ഓരോ ദിവസവും കാണിച്ചു തരുന്നു പിപിടിന്റെ PDF ഫോം നമ്മൾ അവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മിക്കവാറും എല്ലാത്തിലും 18 അധ്യായത്തിലും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ നമ്മൾക്ക് മലയാളത്തിൽ കാണാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മെറ്റീരിയലിൽ കയറി അത് നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ക്വിസിലോട്ട് പോവാം. സ്റ്റാർട്ട് ക്വിസ് കൊടുക്കുക. അപ്പൊ നമുക്ക് 10 ചോദ്യങ്ങളാണ്. ഓരോ അധ്യായത്തിലും 10 ചോദ്യങ്ങളാണ് ഉള്ളത്. ആ 10 ചോദ്യങ്ങൾ ഇങ്ങനെ വരും. അപ്പൊ അതിൽ ഏതാണ് ഓപ്ഷൻ ആണ്. ആദ്യത്തെ ചോദ്യം വായിച്ചു നോക്കുക, ഏതാണോ ഉത്തരം എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന്റെ താഴെ തന്നെ അതിന്റെ ഫീഡ്ബാക്ക് വരും. ഇപ്പൊ ഇത് 1ാമത്തെ ചോദ്യം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആണെങ്കിൽ എന്തുകൊണ്ട് കറക്റ്റ് എന്നുള്ള ഫീഡ്ബാക്കും, തെറ്റാണെങ്കിൽ എന്തുകൊണ്ട് തെറ്റ് എന്നുള്ള ഫീഡ്ബാക്കും നമുക്ക് ഇവിടെ വരും. ആ ഉത്തരം ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ കൂടെ ചില അറ്റാച്ച്ഡ് വീഡിയോസ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് പ്ലേ ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങളുടെ ഉത്തരം എന്തുകൊണ്ട് കറക്റ്റ് അല്ലെങ്കിൽ എന്തുകൊണ്ട് തെറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കാണാം. ഇതുപോലെ നമുക്ക് 10 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതായത് ഓരോ 10 ക്വസ്റ്റ്യൻസ്. അപ്പൊ അതങ്ങനെ ചെയ്യാം. ഇത് ഇങ്ങനെ ഈ കറക്റ്റ് ആയിട്ട് ചോയ്സ് മാത്രം ക്ലിക്ക് ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം ഇതിൽ എന്താ പറയാനുള്ളതെങ്കിൽ, ഒരു പക്ഷേ നിങ്ങൾക്ക് 80% മേലെ മാർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ വിടരുത്. നിങ്ങൾ ആ ക്വിസ് വീണ്ടും ചെയ്യണം. ഇപ്പൊ ഒരു അധ്യായത്തില് 80 മാർക്ക് കിട്ടിയെങ്കിൽ മാത്രം, അതായത് 2 ഉത്തരവ് വരാൻ പാടുള്ളൂ. ബാക്കിയെല്ലാം ശരിയായിരിക്കണം. മാക്സിമം 100 മാർക്ക് കിട്ടും. ഒരു പക്ഷേ 80 കിട്ടിയുള്ളൂ എങ്കിൽ അത് വീണ്ടും റീസ്റ്റാർട്ട് ക്വിസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് നമുക്ക്. അവിടെ പോയി റീസ്റ്റാർട്ട് ക്വിസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് അവസാനം സർട്ടിഫിക്കറ്റ്. ഹരേ കൃഷ്ണ മാതാജി, ഒന്ന് മ്യൂട്ട് ചെയ്യായിരുന്നു മാതാജി. ഓക്കെ. അപ്പോ 80% മാർക്ക് എന്തായാലും വേണം. പിന്നെ ആദ്യം ഇതിന് നമുക്ക് നിർബന്ധം ഉണ്ടായിരുന്നില്ല. ലെവൽ 1 ക്വിസ് ചെയ്യണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ ലെവൽ വരെയും. പക്ഷെ കഴിഞ്ഞ ഫസ്റ്റ് ലെവൽ ബാച്ച് കഴിയുന്ന സമയത്ത് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ്, അതായത് 18 അധ്യായങ്ങളുടെയും ക്വിസ് കഴിയുമ്പോൾ നമുക്ക് രജിസ്ട്രേഷൻ ഫോം വരും. 2nd ലെവലിലേക്ക് കയറാനുള്ള രജിസ്ട്രേഷൻ ഫോം. അപ്പൊ സർട്ടിഫിക്കറ്റ് മാത്രമല്ല, ഇതാണ് സർട്ടിഫിക്കറ്റ് നമ്മുടെ. അപ്പൊ നമുക്ക് അതിനുശേഷം അത് എല്ലാ 18 അധ്യായങ്ങളും കഴിയുന്ന സമയത്ത് മേലെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡിന്റെ ഒരു ചെറിയൊരു സ്ക്വയർ ബോക്സ് ഉണ്ടാവും. അത് ഡൗൺലോഡ് ചെയ്തിടുക. അപ്പൊ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വരും. അപ്പൊ നമ്മൾ എന്ത് പേരാണോ കൊടുത്തത് അതിനനുസരിച്ചിട്ടാണ് ഇവിടെ പേര് വരിക. അതിന് ഗോ ടു അക്കൗണ്ട് സെറ്റിംഗ്സിൽ നമുക്ക് അങ്ങനെ ഒരു ചേഞ്ചസ് വരുത്താൻ പറ്റും. അക്കൗണ്ട് സെറ്റിംഗ്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട്. അതിൽ പോയിട്ട് നമ്മുടെ പേര് മാറ്റി എന്ന് വെച്ചാൽ, അതായത് എന്ത് പേരാണോ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൽ വരേണ്ടത് ആ പേര് അവിടെ വരും. പിന്നെ ഇതിൽ വേറെന്താ പറയുക, ആയി പറഞ്ഞ പോലെ 1ാമത്തെ ലെവലിന്റെ എല്ലാ ക്വിസും അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് 2nd ലെവലിൽ പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇവിടെ അക്കൗണ്ട് സെറ്റിംഗ്സ് കാണിക്കുന്നുണ്ട്. മൈ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ നമ്മുടെ പേര് ഇവിടെ ഉണ്ടാവും. ആ പേര് എഡിറ്റ് പ്രൊഫൈൽ കൊടുത്തിട്ട് നമ്മുടെ പേര്, കറക്റ്റ് ആയിട്ടുള്ള പേര് നമ്മൾ അടിച്ചു, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ എന്ത് പേരാണോ നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നത് അതേ പേര് അടിച്ചു കൊടുത്താൽ മാത്രമേ വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വല്ല ആൽഫബറ്റോ അല്ലെങ്കിൽ നമ്പേഴ്സോ അങ്ങനെയൊക്കെ വരും നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ. അപ്പൊ നമ്മൾ ആ അക്കൗണ്ട് സെറ്റിംഗ്സിൽ പോയിട്ട് ഇതൊക്കെ കണ്ടോ, അക്കൗണ്ട് സെറ്റിംഗ്സിൽ പോയിട്ട് ഇതാ ഇങ്ങനെ പേര്, ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കറക്റ്റായി അടിച്ചു കൊടുത്തിട്ട് ഇവിടെ സേവ് ചേഞ്ചസ് കൊടുക്കണം. സേവ് ചേഞ്ചസ് ക്ലിക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ്, അതായത് നെയിം കറക്റ്റായി അവിടെ ക്രിയേറ്റ് ആവുന്നത്. ഓക്കെ. അപ്പൊ ഇത്രയാണ് നമുക്ക് ക്വിസിനെ കുറിച്ച് അറിയാനുള്ളത്. അപ്പോ ക്വിസ് ചെയ്യണ്ട എന്ന് ആരും വിചാരിക്കണ്ട. ഇന്ന് ഞാൻ 0 ലെവൽ ക്വിസിന്റെ ലിങ്ക് അയക്കാം, നാളെ ഫസ്റ്റ് ലെവൽ ക്വിസിന്റെ ലിങ്ക് അയക്കാം. ഡെയിലി ലിങ്ക് വരില്ല. ഡിസപ്പിയറിംഗ് മെസ്സേജ് ഉള്ളത് കൊണ്ട് നമുക്ക് 7 ദിവസം കഴിയുമ്പോൾ ഡിസപ്പിയർ ആവും, കുഴപ്പമില്ല. 7ാമത്തെ ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ആ ലിങ്ക് അയക്കാം. അപ്പൊ അതിൽ കയറിയിട്ട് ഡെയിലി എല്ലാവരും ക്വിസ് അറ്റൻഡ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ചേർത്തി വെക്കുന്ന സമയത്ത് ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റിയെന്ന് വരില്ല. അതുമല്ല മറന്നു പോകും, നമ്മൾ പഠിച്ചത് മറന്നു പോകും, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരു കാര്യം, പാസ്വേഡ് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ക്വിസിനെ കുറിച്ച് സംബന്ധമായ എന്ത് സംശയങ്ങൾ ഉണ്ടെങ്കിലും ഗ്രൂപ്പിൽ എന്റെ നമ്പർ ഇടുന്നതായിരിക്കും. എനിക്ക് പേഴ്സണൽ ആയിട്ട് മെസ്സേജ് അയക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇസ്കോൺ നന്ദൂർ 1@gmail.com എന്ന് പറഞ്ഞിട്ടൊരു മെയിൽ ID ഉണ്ട്, അതും ഞാൻ ഗ്രൂപ്പിൽ അയക്കാം. ആ മെയിലിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുവാണെങ്കിൽ അതിൽ 24 hours ഞങ്ങൾ കുറച്ച് പേര് വോളണ്ടിയേഴ്സ് ഉണ്ട്. അപ്പൊ അവർ ആര് വേണമെങ്കിലും നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യും, നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ചെയ്ത് തരും. അപ്പൊ ഇത്രയാണ് ക്വിസിനെ കുറിച്ച് പറയാനുള്ളത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ലെവൽ 1 ക്വിസ് ചെയ്താൽ മാത്രമേ സെക്കൻഡ് ലെവലിലേക്ക് പോകാൻ പറ്റുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം പലർക്കും പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ ക്വിസ് വേണ്ട, സർട്ടിഫിക്കറ്റ് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ആ 18 ദിവസം കഴിഞ്ഞിട്ട് എല്ലാം കൂടെ ചെയ്യേണ്ടി വന്നു. സെക്കൻഡ് ലെവലിലേക്ക് പോകണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നാളെ മുതൽ തന്നെ എല്ലാ ക്വിസും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാം. പാസ്വേഡ് മാറ്റുന്ന പരിപാടി, അതായത് ക്വിസിന് സംബന്ധമായി എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. പിന്നെ മാതാജിക്ക്, വിദ്യാമാതാജിക്ക്, മറ്റു 2 അഡ്മിൻസിന് ആർക്ക് വേണമെങ്കിൽ മെസ്സേജ് അയക്കാം. എല്ലാവരും നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഒരു റെസ്പോൺസ് തരുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആ മെയിൽ IDക്ക് മെയിൽ അയക്കാം. ഹരേ കൃഷ്ണ മാതാജി. വീഡിയോ സ്റ്റോപ്പ് ചെയ്തോളൂ മാതാജി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ വിദ്യാജി. ഇപ്പൊ പറഞ്ഞതൊക്കെ ഓഡിയോയിലുണ്ടോ? ചിലതൊക്കെ അങ്ങ് മറന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ട് ചോദിക്കുന്നത്. മാതാജി, ഇതിന്റെ ലൈവ് വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ലൈവ് വീഡിയോന്റെ ലിങ്ക് നമ്മളിപ്പോ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു സമയം അനുസരിച്ച് നിങ്ങൾ നോക്കുക. ഇപ്പൊ 7 മണിക്ക് ക്ലാസ് തുടങ്ങിയതല്ലേ, 8:05 വരെയായി. അപ്പൊ അവസാനത്തെ ആ ഒരു 10 മിനിറ്റ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ നിങ്ങൾക്ക് വീഡിയോ കിട്ടും. യൂട്യൂബ് ലിങ്ക് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. മാതാജി ഇപ്പൊ എടുത്ത ക്ലാസിന്റെ ആദ്യം മുതലുള്ള ക്ലാസിന്റെ 7 മണി മുതലുള്ള ക്ലാസിന്റെ യൂട്യൂബ് ലിങ്ക് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അവസാനത്തെ 10 മിനിറ്റ് നോക്കുവാണെങ്കിൽ ഈ ഒരു 7:50 ശേഷം എല്ലാം നോക്കുകയാണെങ്കിൽ ഈ ക്വിസിന്റെ ഭാഗം കാണാൻ പറ്റും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഇപ്പൊ അയച്ച വീഡിയോ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യോ? ഷെയർ ചെയ്യാം മാതാജി. 8 മിനിറ്റ് ഷെയർ ചെയ്യാം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഞാനിപ്പോ ലീവ് ചെയ്തോട്ടെ? എന്തെങ്കിലും സംശയം നമുക്ക് ഇടയ്ക്ക് ഡെയിലി നമ്മൾ 1 മണിക്കൂർ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്ത് വെക്കുമല്ലോ, അലോ മെസ്സേജസ് ടു ആൾ പാർട്ടിസിപ്പൻസ്. അപ്പൊ എന്ത് സംശയം ഉണ്ടെങ്കിലും അവർക്ക് അത് ചോദിക്കാം. ഓക്കെ മാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും മാതാജിയോട് ചോദിച്ചാൽ മതി. പിന്നെ ഇത് അങ്ങനെ വലിയ പ്രയാസമായിട്ടൊന്നും എടുക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്ത ലെവല് നമ്മൾ, കാരണം ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ മനസ്സിലാക്കണം. നേരത്തെ രാധാമാതാജി തന്നെയല്ലേ പറഞ്ഞത്, നമ്മളെ ജീവിതത്തിൽ നല്ലൊരു മനുഷ്യനായി മാറും. നമ്മൾ അത്രയും ഉൾക്കൊണ്ട് ജീവിതത്തിൽ വെക്കണമെങ്കിൽ നമ്മൾ കൂടുതൽ ഡീപ്പായിട്ട് പഠിക്കേണ്ടിയിരിക്കും. ഇത് ജസ്റ്റ് ഒരു ഓവറോൾ ഇതേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം ഞാൻ കുറച്ച് വയസ്സായ ഒരാളാണ്, 76 വയസ്സുള്ള ആളാണ്. കുറച്ച് മറവിയുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ ആകാംക്ഷയുണ്ട്. കൂടുതൽ പഠിക്കണം എന്ന് വലിയ ആഗ്രഹമുണ്ട്. കുറച്ച് കാഴ്ചയും കുറവുണ്ട്, മറവിയുണ്ട്. അതുകൊണ്ട് ആണ് വളരെ എനിക്ക് എങ്ങനെയും ക്വിസിൽ ചേരണം എന്നുള്ള ആഗ്രഹമാണ്. അല്ല, കുഴപ്പമില്ല മാതാജി. കാരണം കുറെ പേര് ഇത് സൂമിൽ കയറുന്ന അറിയില്ല, ഇത് എങ്ങനെ ക്വിസ് ചെയ്യും, അങ്ങനെ ഒന്നും പേടിക്കണ്ട. എല്ലാത്തിനും നമ്മൾ ഹെൽപ്പ് ചെയ്യും. ടെക്നിക്കലായിട്ടുള്ള എല്ലാ ഹെൽപ്പും ചെയ്യാൻ ആൾക്കാരുണ്ട്. അതുകൊണ്ട് എപ്പോഴും 24 hours തന്നെ നമ്മളെ വോളണ്ടിയർ സപ്പോർട്ട് ഉണ്ട്. അതുകൊണ്ട് മാതാജിക്ക് എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും ചോദിച്ചാൽ മതി. ഗ്രൂപ്പിൽ ചോദിക്കാം, അല്ലെ സൂര്യ മാതാജിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യാം. ഹെൽപ്പ് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ കോമൺ ആയിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കിപ്പോ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 9 മണിക്ക് വേറെ ഒരു പ്രഭു എടുക്കുന്ന ക്ലാസ് ആണ്. പ്രഭു നല്ല സീനിയർ ആണ്, വലിയൊരു ഭക്തനാണ്. പ്രഭുവിന്റെ ക്ലാസ്സും അറ്റൻഡ് ചെയ്യാം. അപ്പൊ എനിക്കിത് പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചാലും വിഷമിക്കണ്ട. എല്ലാം സെയിം കാര്യങ്ങൾ തന്നെയാണ് എടുക്കുന്നത്. ഓരോരുത്തരുടെ ടൈം ഷെഡ്യൂൾ അനുസരിച്ച് നമ്മൾ 2 ഇത് വെച്ചതാണ്. ഇപ്പൊ മാതാജി പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് എല്ലാം ഓക്കെ ആണെന്ന് തോന്നുന്നു. ഞാൻ ഒന്നുകൂടെ നമുക്ക് കോമൺ ആയിട്ട് ചോദിക്കാറുള്ള ചോദ്യങ്ങൾ എന്താണെന്നൂടെ ഒന്ന് പറയാം. ഞാൻ ഹരേ കൃഷ്ണ. നമസ്തേ. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ. നമസ്തേ. അതായത് ഇപ്പൊ നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് ഗ്രൂപ്പിൽ ഉണ്ടാവുമോ ഈ ക്ലാസ് തന്നെ? 7 മണിയുടെ ക്ലാസ്
ഇത് യൂട്യൂബ് ലൈവ് പോകുന്നുണ്ട് പ്രഭു, അതിന്റെ വീഡിയോ കാണും. ഇരുന്ന് കാണാം. യൂട്യൂബ് ലിങ്കിൽ ഉണ്ടാവൂലേ ഈ ക്ലാസ്? ഉണ്ട്, അത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടാവും. ഇതിപ്പോ ലൈവ് ആ ലിങ്ക് നമുക്ക് ഓൾറെഡി ഗ്രൂപ്പിൽ കിട്ടും. കിട്ടും. ഷെയർ ചെയ്യും ഗ്രൂപ്പില്, വാട്സപ്പില്. ഓക്കെ. 18 ദിവസം കൊണ്ട് ഗീത മുഴുവനായിട്ടും എടുക്കുന്നുണ്ടോ? ഓരോ ചാപ്റ്റേഴ്സിന്റെ ഇമ്പോർട്ടൻസ് ശ്ലോകാസേ എടുക്കുന്നുള്ളൂ. കാരണം 1 മണിക്കൂറേ നമുക്ക് ക്ലാസ് ഉള്ളൂ. അപ്പൊ ആ 1 മണിക്കൂർ കൊണ്ട് എല്ലാ ശ്ലോകങ്ങളും ഉണ്ടാവില്ല, കട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത് അല്ലേ? അതെ. അത് ലെവൽ 2 എല്ലാ ശ്ലോകങ്ങളും എടുക്കും. ഇത് ലെവൽ 1 ആണ്. ലെവൽ ശനി ഞായർ മാത്രമുള്ള ക്ലാസ് ആണ്. ആ ക്ലാസ്സിൽ എല്ലാ ശ്ലോകങ്ങളും ആഴ്ചയില് സാറ്റർഡേ സൺഡേ ഒരു ചാപ്റ്റർ വെച്ചായിരിക്കും എടുക്കുക. ഇത് ശനി ഞായറും മാത്രമേ ഉള്ളൂ? ഇല്ല, ലെവൽ 1 എല്ലാ ദിവസവും 18 ഡേയ്സ് കണ്ടിന്യൂസ് ഉണ്ടായിരിക്കും. ഓക്കെ. 2 ആണ് ശനി ഞായർ മാത്രമുള്ളത്. അത് ഇൻ ഡെപ്തിൽ നമ്മൾ ഭഗവത്ഗീത പഠിക്കുകയാണ്. അവിടെ നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ക്യൂസ് ആയിരിക്കും. ഇതൊക്കെ മൾട്ടിപ്പിൾ ചോയ്സ് ആണല്ലോ, നമുക്ക് ഓപ്ഷൻ കാണും ഈ ഒരു ലെവലിലുള്ള ക്യൂസ് ചെയ്യാൻ. ലെവൽ 2 നമ്മൾ അല്ലെ ടൈപ്പ് ചെയ്ത് ആൻസേഴ്സ് ഒക്കെ എഴുതണം. അത്രയും ഡെപ്തിൽ നമ്മൾ പഠിക്കുകയാണ് ഭഗവത്ഗീത. ഇപ്പൊ പഠിക്കുന്ന കാര്യങ്ങളുടെ PDF നമുക്ക് കിട്ടുമോ? അത് സൈറ്റിലുണ്ട് പ്രഭു. സൈറ്റിലുണ്ടല്ലേ? ഓക്കെ. ലെവൽ 2 എന്ന് പറയുന്ന ക്ലാസ് എത്ര ടൈം പീരീഡ് ഉണ്ട് ഏകദേശം? ചോദിക്കാം. മൊത്തം 18 വീക്സ് എടുക്കും. 18 ചാപ്റ്റേഴ്സ് ഇല്ലേ? അപ്പോ അത് ഈ ലെവൽ 1 കഴിഞ്ഞവർക്ക് മാത്രമേ ലെവൽ 2 കയറാൻ സാധിക്കൂ. ലെവൽ 1ന്റെ ക്യൂസ് എല്ലാം ചെയ്ത് കഴിഞ്ഞ് ലെവൽ 2 കയറാൻ പറ്റും. അപ്പൊ ലെവൽ 2 ഓരോ വീക്കിലും ഓരോ ചാപ്റ്റേഴ്സ് ആണ് എടുക്കാറ്. എത്ര സമയം എടുക്കുക ക്ലാസ് തീരണമെങ്കിൽ? അത് 1 hour ആണ്, ചിലപ്പോ 1.5 hour ഒക്കെ എടുക്കും. 1 hour. ഒരു വർഷം ഒക്കെ എടുക്കുവോ? അല്ലെങ്കിൽ 18 ആഴ്ച കൊണ്ട് ഭഗവത്ഗീത കഴിയും. അതിനുശേഷം ലെവൽ 3 ഉണ്ട്. ലെവൽ 3 ഉപദേശാമൃതം, ഈശോപനിഷത്ത്, ഭക്തി രസാമൃത സിന്ധു, അങ്ങനത്തെ കുറച്ച് പുസ്തകങ്ങളാണ് പഠിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ലെവലില് പിന്നെ ശ്രീമദ് ഭാഗവതം. എല്ലാ ദിവസവും ഭാഗവതത്തിന്റെ ക്ലാസ് ഉണ്ട് ഇസ്കോൺ മാംഗ്ലൂരിൽ. എല്ലാ ദിവസവും രാവിലെ 8 മണി തൊട്ട് ക്ലാസ് ഉണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇസ്കോൺ മാംഗ്ലൂരില്. അത് നേരിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ടോ ആളുകള്? സൂമിൽ അറ്റൻഡ് ചെയ്യാം. യൂട്യൂബ് ഉണ്ട്, യൂട്യൂബ് ലൈവ് പോകുന്നുണ്ട്. അപ്പൊ യൂട്യൂബിൽ കാണാം. ഓക്കെ. അതിന്റെ ലിങ്ക് ഒക്കെ ഗ്രൂപ്പിൽ ഇടുമല്ലോ അല്ലേ? ഗ്രൂപ്പിലിട്. ശരി, നന്ദി. ഹരേ കൃഷ്ണ. അപ്പോ ഇതിനകത്ത് ഇതാണ് ഈ സെറ്റ് ആയിട്ടാണ് കിട്ടുക. ശ്രീ രാധാ ഗോവിന്ദന്റെ പിക്ചർ കാണും. ഇതാണ് ജപമാല, ജപ ബാഗ് കാണും. അതിന്റെ കൂടെ ഈ പുസ്തകങ്ങളായിരിക്കും കിട്ടുക. ഇതിന്റെ മലയാളം ഉണ്ട്, ഇത് ഇംഗ്ലീഷ് ആണ്. മലയാളത്തിന്റെ പുസ്തകം അവൈലബിൾ ആണ്. ഈ ഒരു സൈറ്റിൽ കയറി നമുക്ക് പേയ്മെന്റ് നടത്താവുന്നതാണ്. അങ്ങനെ നമുക്ക് ഈ പുസ്തകം വാങ്ങിക്കാം. ഇതാണ് സർട്ടിഫിക്കറ്റ് കിട്ടുക. അപ്പം എങ്ങനെ കിട്ടുന്നതെന്ന് ഇപ്പൊ സൂര്യമാതാജി പറഞ്ഞല്ലോ. ഇതിന്റെ പരീക്ഷ ഒന്നും അത്ര ഡിഫിക്കൾട്ട് ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല, എല്ലാം എളുപ്പമുള്ള ചോദ്യങ്ങളാണ്. എന്തായാലും ക്ലാസ് സീരിയസ് ആയിട്ട് അറ്റൻഡ് ചെയ്ത് സംശയമൊക്കെ തീർത്താൽ തീർച്ചയായിട്ടും 100 മാർക്കും എല്ലാവർക്കും കിട്ടും. എന്നാൽ 80 വേണം പാസ്സാവാൻ. വീണ്ടും എത്ര വട്ടം വേണേലും നമുക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. എനിക്ക് ഇന്റർനെറ്റ് അറിയില്ല, സൂം, ഓൺലൈൻ, അതൊക്കെ പ്രശ്നമില്ല. അതൊക്കെ നമ്മള് അഡ്മിൻസ് ഹെൽപ്പ് ചെയ്യും. ഞാൻ ഇതുവരെ ഭഗവത്ഗീത ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. എനിക്ക് മനസ്സിലാകുമോ? ഇത് ശരിക്കും ഒന്നും അറിയാതെ ആദ്യമായി ഭഗവത്ഗീത കേൾക്കുന്നവർക്ക് വേണ്ടി അതുപോലെ ഡിസൈൻ ചെയ്തേക്കുവാണ്. നമ്മൾ ബേസിക് തൊട്ടാണ് പറയുന്നത്. അങ്ങനത്തെ രീതിയിലാണ് നമ്മളിത് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. നല്ല സിമ്പിൾ വേയിലാണ് ഭഗവത്ഗീത നമ്മൾ ക്ലാസ് എടുക്കുക. അതുകൊണ്ട് അങ്ങനെ പേടിക്കണ്ട. അപ്പൊ ചിലപ്പോ എനിക്കിത് പറ്റണില്ല, എനിക്ക് അങ്ങനെ പോവാം, എനിക്ക് പകുതി വെച്ചിട്ടിട്ട് പോകാമോ? അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ പോവാം. പക്ഷെ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എല്ലാവരും ഭഗവത്ഗീത നല്ല സീരിയസ് ആയിട്ട് എടുത്ത് ആ ഒരു പാതയിൽ പോകുമെന്നാണ് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്വിസിലുണ്ടെങ്കിൽ ടീച്ചേഴ്സിനെ ചോദിക്കാം.
അതുപോലെ ചാറ്റ് സപ്പോർട്ട് ഉണ്ട്, അതുകൊണ്ട് അതിലൊന്നും പേടിക്കണ്ട. ഇനി ഞാൻ ഈ ഭഗവത്ഗീത പഠിക്കണമെന്നുണ്ടെങ്കിൽ പേഴ്സണൽ ആയിട്ട് ഞാൻ എന്തേലും ഫോളോ ചെയ്യണോ, റെസ്ട്രിക്ഷൻസ് വേണോ, അങ്ങനെ ഒന്നുമില്ല. നമ്മള് മനുഷ്യ ജന്മം ഭഗവാൻ തന്നത് ഇത് ഭഗവാനെ മനസ്സിലാക്കാനാണ്. അതുകൊണ്ട് നമ്മൾ ഏത് കുലത്തിലാണ്, ഏത് രീതിയിലാണ്, നമ്മളെ ജീവിതചര്യ എന്താണ്, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഭഗവാനെ മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് അങ്ങനെ ഒരു നിബന്ധനകളും ഇല്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മളുടെ ലെവൽ